കേട്ടൂടാ. ഹരേ കൃഷ്ണ. ക്ലാസ് തുടങ്ങാം കേട്ടോ. ഇനി എല്ലാവരും മ്യൂട്ടിലിരിക്കണം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ജ്ഞാനാഞ്ജന ശലാകയാ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ശ്രീചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപ കഥാമഹ്യം ദദാതി സ്വപദാന്തികം വന്ദേഹം ഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരും വൈഷ്ണവാം ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാനിധം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം ശ്രീകൃഷ്ണ ചൈതന്യദേവം ശ്രീരാധാ കൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാനിധം ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ തപ്ത കാഞ്ചന ഗൗരാംഗി രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ വാഞ്ചാകൽപതരൂപ്യശ്ച കൃപാ സിന്ധുഭ്യേവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ജയപതാക സ്വാമിൻ ഇതി നാമിനി. നമോ ആചാര്യപാദായ നിതായ കൃപപ്രദായിനെ ഗൗരഗദാദാമദായ നഗരഗ്രാമധാരിണേ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമി ഇതി നാമിനി. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭോ നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ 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 രാമ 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 ഹരേ ഹരേ. ശ്രീ ശ്രീ രാധാഗോവിന്ദ് ടെമ്പിളിന്റെ കീഴിലുള്ള ഭഗവത്ഗീത പഠനത്തിന്റെ 9ാമത്തെ ദിവസത്തിൽ എത്തിയിരിക്കുകയാണ് നമ്മൾ. ഇന്ന് 9ാമത്തെ ചാപ്റ്റർ ആണ്. അപ്പൊ നമ്മൾ ഭക്തിയോഗമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇന്നത്തെ ഹരേ കൃഷ്ണ. ദയവത് എല്ലാവരും മ്യൂട്ടിലിരിക്കൂ കേട്ടോ. അപ്പൊ ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് രാജവിദ്യ രാജഗുഹ്യ യോഗം എന്നാണ് പറയുന്നത്. ഗുഹ്യം എന്ന് പറഞ്ഞാല് രഹസ്യം എന്നാണ് അർത്ഥം. അപ്പോ രഹസ്യമായിട്ടുള്ള മോസ്റ്റ് കോൺഫിഡൻഷ്യൽ, അതായത് ഏറ്റവും രഹസ്യമായിട്ടുള്ള ഗുഹ്യതമമായിട്ടുള്ള കാര്യമാണ് ഈ അധ്യായത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത്. അപ്പൊ ഇതിനു മുമ്പ് നമ്മൾ എന്താ പഠിച്ചത്? ഭക്തിയോഗത്തിനെ കുറിച്ചിട്ടാണ് പഠിച്ചത് അല്ലെ. ഭക്തിയുത കർമ്മങ്ങൾ ചെയ്യണം, എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിച്ച് ചെയ്യണം എന്ന് പറഞ്ഞു 7ാമത്തെ അധ്യായത്തില്. ഇനി കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ എന്താ പഠിച്ചത്? മരണവേളയില് നമ്മൾ ഭഗവാനെ സ്മരിച്ചാൽ മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് സാധിക്കുള്ളൂ. അപ്പൊ അതിന് എന്ത് വേണമെന്ന് പറഞ്ഞു? സ്ഥിരമായിട്ട് നിരന്തരമായിട്ട് ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. ശ്രവണം, കീർത്തനം, വിഷ്ണു സ്മരണം, പാദസേവനം, ഇങ്ങനെ 9 തരത്തിലുള്ള ഭക്തിയില് ഭഗവാനെ നമ്മള് സേവിക്കണം എന്നുള്ളതാണ് പറഞ്ഞത് അല്ലെ കഴിഞ്ഞ അധ്യായത്തില്. അപ്പൊ ഇതില് 3 ലെവലായിട്ടാണുള്ളത് നമ്മൾക്ക് ഭഗവത്ഗീത പകർന്നു തരുന്ന അറിവ് എന്ന് പറയുന്നത്. അതിലെ ഏറ്റവും ആദ്യത്തെ അതാണ് ഗുഹ്യം, രഹസ്യമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നതാണ് 2ാമത്തെ അധ്യായത്തിൽ നമ്മൾ പഠിച്ചത്. എന്തെന്ന്? നമ്മൾ ശരീരമല്ല ആത്മാവാണ് എന്ന് പഠിച്ചത്. അത് കഴിഞ്ഞ് ആദ്യത്തെ ഭക്തി യോഗത്തിലെ ആദ്യത്തെ 2 അധ്യായങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞു അല്ലെ. 7ഉം 8ഉം. ആ 7ഉം 8ഉം അധ്യായത്തില് നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണെന്നുണ്ടെങ്കിൽ ഭക്തിയുത സേവനങ്ങൾ ചെയ്തിട്ട് ഭഗവാന്റെ അടുത്ത് പോകണമെന്നല്ലേ. അപ്പൊ എന്താണ് ഭക്തിയോഗമാണ് ഏറ്റവും നല്ലത്, ഭക്തിയുത സേവനങ്ങളാണ് ചെയ്യേണ്ടത് എന്നുള്ളതൊക്കെയാണ് നമ്മളോട് പറഞ്ഞത്. അപ്പൊ ആ അറിവാണ് ഗുഹ്യതരം എന്ന് പറയുന്നത്. കുറച്ചും കൂടി രഹസ്യമാണ് അത്. അപ്പൊ നമ്മൾക്ക് ആദ്യം എന്താ പറഞ്ഞത്? ശരീരമല്ല ആത്മാവാണ് നമ്മളെ പറ്റി പറഞ്ഞു തന്നു. അത് കഴിഞ്ഞിട്ട് അതിന് സൃഷ്ടികർത്താവ് ആരാണ്? ഭഗവാനാണ് അല്ലെ. അപ്പൊ ആ ഭഗവാനെ എങ്ങനെ അറിയണം എന്നുള്ളതാണ് നമ്മൾ ഇതിനു മുമ്പ് പറഞ്ഞത്. ഇനി ഇതില് ഏറ്റവും രഹസ്യമായിട്ടുള്ളത്, അതായത് ഗുഹ്യതമമായിട്ടുള്ള അറിവ് എന്ന് പറയുന്നത് എന്താണ്? അനന്യഭക്തി. അനന്യഭക്തി എന്ന് പറയുന്നത് ശുദ്ധഭക്തി. അതിലൊരു കലർപ്പുമില്ല. നമ്മളെന്താ പറയാ, ഒരു തേൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ വാങ്ങുന്ന തേൻ നമ്മൾക്ക് ഉറപ്പ് പറയാൻ പറ്റില്ല അല്ലെ തേനിൽ ശുദ്ധി. എന്തെങ്കിലും അവർ ചേർത്തിട്ടുണ്ടാവാം, ശർക്കരയോ അങ്ങനെ എന്തെങ്കിലും മധുരത്തിന് വേണ്ടി, സ്വീറ്റ്നെസ്സിന്. പക്ഷെ നമ്മളത് ഒരു തേനീച്ചക്കൂടിന്ന് നമ്മൾ പിഴിഞ്ഞെടുത്ത് വെക്കുന്നതാണെങ്കിലോ അത്ര ശുദ്ധമായിരിക്കും അല്ലെ. അതുപോലെ പശുവിന്റെ പാല്, നമ്മൾ പശുവിനെ വളർത്തിയിട്ട് കറന്നെടുക്കുന്ന പാലാണെന്നുണ്ടെങ്കിൽ അതിൽ കലർപ്പുണ്ടാവില്ല അല്ലെ. അതുപോലെ ഒരു അശുദ്ധിയും ഇല്ലാത്ത ആ ശുദ്ധമായ ഭക്തിയുത സേവനം എന്ന് പറഞ്ഞാൽ എന്താണ്? പ്രാക്ടിക്കലായിട്ട് അത് എങ്ങനെയാണെന്ന് പറയുമ്പോ വിജ്ഞാനാണ് ഇവിടെ. അപ്പൊ എങ്ങനെയാണ് നമ്മളോട് പറഞ്ഞ നമ്മൾ എങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം എന്ന് നമ്മൾക്ക് പറഞ്ഞു തരാണ് ഇതില്.
അപ്പൊ നമ്മളോട് പറഞ്ഞു ഭക്തിയുത സേവനങ്ങൾ ചെയ്താലാണ് ഭഗവാനെ, അതും നിരന്തരമായി ചെയ്താൽ മാത്രമാണ് മരിക്കുന്ന സമയത്ത് ഭഗവാനെ ഓർക്കാൻ സാധിക്കുള്ളൂ. ആ ഭഗവാനെ ഓർത്താൽ മാത്രമാണ് ഭഗവാന്റെ ധാമത്തിലേക്ക് നമുക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പൊ ദേവതകളെയൊക്കെ നമ്മൾ ആരാധിക്കുകയാണെങ്കിൽ അവരുടെ ധാമത്തിലേക്കാണ് നമ്മൾക്ക് പോകാൻ പറ്റുക. അതുപോലെ തന്നെ എന്താ പറഞ്ഞത്, അവിടെ എവിടെ എത്ര ബ്രഹ്മലോകം വരയ്ക്ക് പോയി കഴിഞ്ഞാലും അതെല്ലാം ഈ ഭൗതിക ലോകത്തിൽ ഉള്ളതാണ്. അപ്പൊ അവരെയൊക്കെ സേവിച്ചു കഴിഞ്ഞാല്, അവരെയൊക്കെ പ്രാർത്ഥിച്ചു കഴിഞ്ഞാല് നമ്മൾക്ക് എന്താ ഉണ്ടാവുക, നമ്മൾക്ക് പുണ്യങ്ങൾ കിട്ടുന്ന മാതിരി അവർ ആ ലോകങ്ങളിൽ പോയി കുറെ കാലം ജീവിക്കാം. പക്ഷെ നമ്മളുടെ പുണ്യങ്ങൾ കഴിയുമ്പോൾ തിരിച്ചും ഈ ലോകത്ത് തന്നെ വരണം. വീണ്ടും ജന്മ മൃത്യു ജരാ വ്യാധിയുള്ള ഈ ലോകത്തേക്ക് നമ്മൾക്ക് തിരിച്ചു വരണം എന്നുള്ളതാണ് പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ എന്താ പറഞ്ഞത്, ചിന്താമണി സ്റ്റോൺ കൊണ്ടുണ്ടാക്കിയിട്ടുള്ള അതീവ സുന്ദരമായിട്ടുള്ള ഭഗവാന്റെ ധാമത്തിലേക്ക് വരൂ എന്നുള്ളതാണ് നമ്മളെ ക്ഷണിച്ചിരിക്കുന്നത്, അല്ലെ ഭഗവാൻ. ഇനി അതിന് എന്തൊക്കെ ചെയ്യണം പ്രാക്ടിക്കലായിട്ട്, എങ്ങനെയാണ് ഈ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾക്ക് ഇവിടെ പറഞ്ഞു തരുന്നത്. അതെങ്ങനെ കലർപ്പില്ലാതെ, അതായത് ഭൗതിക ആഗ്രഹങ്ങൾ ഒന്നുമില്ലാതെ ശുദ്ധമായ മനസ്സോട് കൂടിയിട്ട് ഭഗവാനെ എങ്ങനെ സേവിക്കണം എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ നമ്മൾക്ക് പറഞ്ഞു തരുന്നത്. ശ്രീ ഭഗവാനുവാച, ഭഗവാൻ പറഞ്ഞു. എന്താ പറഞ്ഞത്? പ്രിയപ്പെട്ട അർജുന, നീ ഒരിക്കലും എന്നിൽ അസൂയാലുവായിട്ടില്ല. അതിനാൽ അതീവ രഹസ്യമായ ഈ ജ്ഞാനവും വിജ്ഞാനവും നിന്നെ ഗ്രഹിപ്പിക്കാം. ഇതറിഞ്ഞാൽ ഭൗതിക ക്ലേശങ്ങളിൽ, ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നീ മുക്തനാകും. അപ്പൊ ഇവിടെ എന്താണ് ഭഗവാൻ പറയുന്നത് ആദ്യത്തെ ശ്ലോകത്തില്? അർജുന, നീ ഒരിക്കലും, എന്തുകൊണ്ടാണ് അർജുനന് ഈ ഭഗവത്ഗീത പറഞ്ഞു കൊടുക്കുന്നതെന്നാണ് പറയുന്നത്. ഇതിനു മുമ്പ് നമ്മൾ പറഞ്ഞു അല്ലെ, എന്താണ്, ഭക്തനാണ്, ശിഷ്യനാണ്, സുഹൃത്താണ്, അതുകൊണ്ടാണ് അർജുന ഞാൻ ഈ ഭഗവത്ഗീത നിനക്ക് പറഞ്ഞു തരുന്നതെന്ന് പറഞ്ഞു. ഇനി ഇവിടെ എന്താ പറയുന്നത്? ഈ അതീവ രഹസ്യമായിട്ടുള്ള കാര്യം, അതായത് അനന്യഭക്തിയെ പറ്റിയിട്ട്, ശുദ്ധഭക്തിയെ കുറിച്ച് എന്തുകൊണ്ടാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ ഒരിക്കലും അസൂയാലു ആയിട്ടില്ല. അസൂയാലു എന്ന് പറഞ്ഞു കഴിഞ്ഞാല് മറ്റുള്ളവരിൽ ഒരു എന്താ പറയാ, ഇപ്പൊ നമ്മൾക്ക് ഉണ്ടല്ലേ പൊതുവായിട്ടുള്ള ഒരു സ്വഭാവം ഉണ്ട്. തൊട്ടപ്പുറത്തുള്ള വീട്ടിലത്തെ ആൾക്കാരൊക്കെ കുറച്ചും കൂടി നന്നായിട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കുള്ളിൽ ഒരു അസ്വസ്ഥത വരും. അയ്യോ, നമ്മൾക്ക് അതിനേക്കാളും കുറച്ചും കൂടി നന്നായിട്ട് പോകണം. അല്ലാന്നുണ്ടെങ്കിൽ കുട്ടികളാണെന്നുണ്ടെങ്കിൽ പഠിക്കുന്നത്, ഒരു കുട്ടിക്ക് കൂടുതൽ മാർക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് തോന്നും അതിനേക്കാൾ കൂടുതൽ മാർക്ക് എനിക്ക് കിട്ടണം തോന്നും. അതുപോലെ അവരുമായിട്ട് നല്ല ഫ്രണ്ട്സ് ആയിട്ടുള്ള രണ്ട് കുട്ടികളായിരിക്കും. അപ്പൊ ഒരു കുട്ടി കുറച്ചും കൂടി നന്നായിട്ട് മേലേക്ക് പോകുമ്പോൾ അവർ തമ്മിലുള്ള ഫ്രണ്ട്ഷിപ്പും കൂടി കുറച്ചൊരു ഇതായിട്ട് വരും. എന്നുവെച്ചാൽ കുറച്ച് ഇങ്ങനെ മറക്കണ മാതിരിയൊക്കെ ഉണ്ടാവും, എങ്ങനെ അവനേക്കാളും മേലെ പോവാം എന്നുള്ള മാതിരി. അപ്പൊ നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടതെന്നുണ്ടെങ്കിൽ, ഭൗതിക ലോകത്തില് ഏത് കാര്യം എടുത്തു കഴിഞ്ഞാലും ഒരു ദ്വന്ദ്ണ്ട്. ദ്വന്ദ്ം എന്ന് പറഞ്ഞാല് രണ്ടായിട്ട്. ഇപ്പൊ നോക്കിക്കോളൂ, നമ്മൾക്കൊരു സുഖം വന്നു കഴിഞ്ഞാല് ഒരു ദുഃഖം ഉണ്ട് അല്ലെ. അതുപോലെ ഇപ്പൊ നമ്മുടെ ശരീരം തന്നെ പറഞ്ഞില്ലേ, നമ്മൾക്കൊരു സ്ഥൂല ശരീരമുണ്ട്, പക്ഷെ യഥാർത്ഥ ശരീരം എന്താണ്? നമ്മുടെ സൂക്ഷ്മ ശരീരമാണ്. അവിടെയും ഒരു ദ്വന്ദ്ണ്ട് അല്ലെ. അതുപോലെ തന്നെ ഏത് കാര്യങ്ങൾ എടുത്തോളൂ, അതുപോലെ തന്നെ ഇപ്പൊ നമ്മൾ എന്താ പറയുക, പഠിപ്പിനെ കുറിച്ചിട്ടാണ് പറഞ്ഞത്, മറ്റുള്ളവരോട് ഒരു അസൂയ തോന്നാം നമ്മൾ പറഞ്ഞു അല്ലെ. അപ്പോ ഒരു കുട്ടി ഫസ്റ്റ് റാങ്ക് വാങ്ങണം എന്ന് പറഞ്ഞിട്ട് ഒരു ക്ലാസ്സിലെ എല്ലാ കുട്ടികളും ഫസ്റ്റ് റാങ്ക് വാങ്ങണം എന്ന് വിചാരിച്ചിട്ട് അവൻ പഠിക്കുന്നുണ്ടാവുക. അതിൽ ഒരു കുട്ടിക്കാണ് അത് കിട്ടുന്നത്. അപ്പൊ മറ്റേ കുട്ടികളുടെ മനസ്സിൽ എന്താണ്? ഒരു ദുഃഖമാണ്. രണ്ടാമത് വന്ന കുട്ടി എന്താണ് വിചാരിക്കുന്നത്? അയ്യോ, എനിക്ക് കിട്ടിയില്ല അല്ലെ. അപ്പൊ ഒരാളുടെ സന്തോഷം എന്ന് പറയുന്നത് എപ്പോഴും മറ്റുള്ളവരുടെ സന്തോഷം മാതിരിയാണ് ഉണ്ടാവുക നമ്മുടെ ഈ ലോകത്ത്. ഒന്ന് നശിക്കുമ്പോഴാണ് മറ്റൊന്നിന് വളമാവുന്നത് എന്ന് മലയാളത്തിൽ നമ്മൾ പറയും അല്ലെ, പല സമയത്ത്. അങ്ങനെ ഓരോ കാര്യങ്ങളും എടുത്തു നോക്കിക്കോളൂ, ഒരാളുടെ സന്തോഷം എന്ന് പറയുന്നത് ഏതോ ഒന്നിന് ഒരു ദുഃഖമായിട്ട് വരും. അപ്പൊ അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുത്തു കഴിഞ്ഞാലും ഒരു ദ്വന്ദ്മായിട്ടാണ് നമ്മളുടെ ഈ ഭൗതിക ലോകത്തിൽ ഉണ്ടാവുക. പക്ഷേ ആത്മീയ ലോകം എന്ന് പറയുന്നത് അങ്ങനെയല്ല. ആത്മീയ ലോകത്തിൽ എന്ന് പറയുന്നത് എല്ലാവരും എന്തിനു വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്? ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഒരാള് ഭഗവാനെ സന്തോഷിപ്പിക്കാൻ വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ തുടങ്ങുകയാണെങ്കിൽ അതിനെ എങ്ങനെ സഹായിക്കാം എന്നുള്ളതാണ് മറ്റുള്ളവരുടെ മനസ്സ്. കാരണം അവരുടെ മനസ്സുകളിലൊന്നും എന്തില്ല, അവർ വിശുദ്ധ സത്വത്തിൽ ഇരിക്കുന്നത് കാരണം കൊണ്ട് കാമം, ക്രോധം, ലോഭം, മോഹം അങ്ങനത്തെ ഒരു കാര്യങ്ങളും ഇല്ല. ഞാൻ വലുതാവണം എന്നുള്ള ഒരു ഭാവം, ഞാൻ എന്നുള്ള ഭാവമേ അവിടെ ഉണ്ടാവില്ല. അപ്പൊ ഇവിടെ എന്തുകൊണ്ടാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത്? അർജുനൻ അസൂയാലു അല്ല എന്നാണ് പറയുന്നത്. കാരണം ഭഗവാനെ അത്രയും ഇഷ്ടമാണ്, ഭഗവാനെ അത്രയും ബഹുമാനമാണ്, ഭക്തിയാണ് ആർക്ക്? അർജുനന്. അതുകൊണ്ടാണ് അർജുനന് പറഞ്ഞു കൊടുക്കുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ ഇതിലെ ഒരു ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, നമ്മളുടെ വീട്ടിലത്തെ ഒരു കാര്യമാണെന്നുണ്ടെങ്കിൽ, ഇപ്പൊ ഒരു കമ്പനി ഒരാൾ നടത്തേണ്ടതെന്ന് വിചാരിക്കൂ, ഒരു കട നിർത്തുള്ളൂ, അത് എളുപ്പം. അപ്പൊ കടയിൽ ഇരിക്കുമ്പോ ആ കടയുടെ ഉടമസ്ഥൻ കുറച്ച് ആൾക്കാർ ജോലിക്ക് വെച്ചിട്ടുണ്ടാവും അല്ലെ. അപ്പൊ അവിടെ ക്യാഷ് കളക്ഷൻ ഉണ്ടാവും. എന്തായാലും സാധനങ്ങൾ വിൽക്കുന്ന
കടകളാകുമ്പോൾ എന്തായാലും കാഷ് കളക്ഷൻ ഉണ്ടാവുമല്ലോ. എങ്ങനത്തെ ഒരാളെയാണോ അത് ഏൽപ്പിക്കുക? ഏറ്റവും വിശ്വാസമുള്ള ഒരാളെ മാത്രമാണ് അങ്ങനത്തെ ഒരു പണി ഏൽപ്പിക്കുള്ളൂ. ആ കടയിലത്തെ എല്ലാ ആൾക്കാരെയും വന്നു കഴിഞ്ഞിട്ട് കാഷിലിരിക്കാനായിട്ട് അയാൾ സമ്മതിക്കില്ല. എന്തുകൊണ്ടാണ്? അയാളുടെ മേലെ ഒരു വിശ്വാസം ഉണ്ടാവണം. അയാൾ ചതിക്കില്ല. കിട്ടുന്ന പൈസ മുഴുവൻ ഭദ്രമായിട്ട് നമ്മളുടെ അടുത്ത് തിരിച്ചു തരും എന്നുള്ള ആ ഒരു വിശ്വാസം നമ്മൾക്ക് വന്നാൽ മാത്രമാണ് നമ്മൾ ആ കടയുടെ ഉടമസ്ഥൻ ഒരാളെ ഏൽപ്പിക്കുള്ളൂ അല്ലെ. അതുപോലെ തന്നെ ഒരു ദിവസം അയാൾക്ക് വരാൻ പറ്റില്ല, ലീവാണെന്നുണ്ടെങ്കിൽ ആ കളക്ഷൻ മുഴുവൻ കളക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് അതിന് ഏതെങ്കിലും ഒരു രഹസ്യമായിട്ടുള്ള ഏതെങ്കിലും ലോക്കറോ എന്തെങ്കിലും വെച്ചിട്ടുണ്ടാവും. അതിന്റെ ഉള്ളിൽ അതിന്റെ ചാവി ആർക്ക് കൊടുത്തിട്ടുണ്ടാവുക? ഇതുപോലെ തന്നെ ഏറ്റവും വിശ്വസ്തനായിട്ടുള്ള ഒരാൾക്ക് മാത്രമാണ് കൊടുത്തിട്ടുണ്ടാവുള്ളൂ അല്ലെ. അപ്പൊ നമ്മളുടെ പ്രഷ്യസ് ആണ്, വിലപിടിപ്പാണ് എന്ന് തോന്നുന്ന ഒരു കാര്യം നമ്മൾ അത്രയും വിശ്വാസമുള്ള ഒരാൾക്ക് വേണ്ടി മാത്രമാണ് പറഞ്ഞു കൊടുക്കുള്ളൂ. അപ്പൊ ഇവിടെ എന്ന് പറയുന്നത് എന്താണ്? ഈ ഏത് തരത്തിലുള്ള വിവരണം, ഏറ്റവും രഹസ്യതമമായിട്ടുള്ള ഒരു കാര്യമാണ് ഭഗവാൻ പറഞ്ഞു കൊടുക്കുന്നത്. ശുദ്ധ ഭക്തി. ആ ശുദ്ധ ഭക്തി ചെയ്യുന്ന ഏതൊരാളാണെങ്കിലും ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവാം. അപ്പൊ ആ സ്വർഗലോകത്തിൽ ഭഗവാന്റെ ധാമത്തിലേക്കുള്ള ഒരു താക്കോലാണ്, കീ ആണ് അത് അല്ലേ. അപ്പൊ അത് കാരണം അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് പറയുന്നത് അതീവ രഹസ്യമായിട്ടുള്ള ഈ ജ്ഞാനവും വിജ്ഞാനവും ഞാൻ നിന്നെ ഗ്രഹിപ്പിക്കാൻ. എന്തുകൊണ്ടാണ്? നീ അത്രയും വിശ്വസ്തനാണ്, നീ അത്രയും എന്നില് അസൂയ ഇല്ലാത്ത ഒരാളാണ്. അപ്പൊ ഈ ജ്ഞാനം അറിഞ്ഞു കഴിഞ്ഞാല് ഈ ഭൗതിക ജീവിത ക്ലേശങ്ങളിൽ നിന്ന് നമ്മൾക്ക് മുക്തനാവാന്നാണ് പറയുന്നത്. അപ്പൊ നമ്മളും ആലോചിക്കണം, നമ്മൾ ഈ അധ്യായം നിങ്ങൾക്കെല്ലാം വേണ്ടി പഠിക്കാൻ സാധിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു അനുഗ്രഹം എന്തായാലും ഉണ്ട്. അതുകൊണ്ടാണ് അത് പഠിക്കാൻ സാധിക്കുന്നത്. രാജവിദ്യാരാജഗൂഹ്യം പവിത്രം ഇതമുത്തമം പ്രത്യക്ഷാവഗമം ധർമ്മ്യം സുസുഖം കർത്തും അവ്യയം. ഈ ജ്ഞാനം രാജവിദ്യയാണ്. രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. നേരിട്ട് ആത്മസാക്ഷാത്കാരം നൽകുന്നതുകൊണ്ട് ധർമ്മത്തിന്റെ പരിപൂർണതയാണിത്. ശാശ്വതവും സന്തോഷത്തോടെ ചെയ്യാവുന്നതുമാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഇനി എന്താണ് പറയുന്നത്? ശരി, ഇത് രഹസ്യ അതീവ രഹസ്യമായിട്ടുള്ള കാര്യമാണെന്ന് പറഞ്ഞു, അത് ശുദ്ധഭക്തിയാണെന്ന് പറഞ്ഞു. ഇനി അത് എന്താണ് അതിന്റെ പ്രത്യേകത? എന്തുകൊണ്ടാണ് ഇത് ഇത്രയും രഹസ്യമായിട്ട് അത് വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇനി പറയുന്നത്. അത് എന്തുകൊണ്ടാണ്? ഈ ജ്ഞാനം രാജവിദ്യയാണ്. എന്തുകൊണ്ടാണ് ഈ ജ്ഞാനത്തിനെ രാജവിദ്യ എന്ന് പറയുന്നത്? അത് ഭഗവാൻ സ്വയം പറഞ്ഞതാണ് അല്ലെ. അപ്പൊ ഭഗവാനാണ് ഏറ്റവും ഉത്തമനായിട്ടുള്ള പുരുഷോത്തമനാണ്. അപ്പൊ പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ നമ്മളോട് പറയുന്നുണ്ടെങ്കിൽ അത് അത്രയും രഹസ്യമായിട്ടുള്ള അത്രയും വലിയൊരു കാര്യമായിരിക്കും, ചെറിയൊരു കാര്യം ആയിരിക്കില്ല അല്ലെ. അപ്പോ അതുകൊണ്ട് അതൊരു രാജവിദ്യയാണ്. പിന്നെന്താണ് ആ രാജവിദ്യയുടെ പ്രത്യേകത എന്താണ്? അത് ഈ രാജവിദ്യ നമ്മൾ ചെയ്യുകയാണെങ്കിൽ, ഈ ഭക്തിവിദ്യ ശുദ്ധഭക്തി നമ്മൾ പ്രാക്ടീസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മളുടെ ജീവിതത്തിലെ അനർത്ഥങ്ങളെല്ലാം, ദുഃഖങ്ങളും ദുരിതങ്ങളും മാഞ്ഞു പോകും. നമ്മളുടെ മനസ്സ് പരിശുദ്ധമാവും. അത് കൂടാണ്ട് എന്താണ്ടാവുന്നത്? നമ്മൾക്ക് എവിടേക്കാണ് പോകാൻ പറ്റുന്നത്? ഈ ജന്മ മൃത്യു ജരാവ്യാധി ഈ സൈക്കിളിനെ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് എന്താണ് നമ്മൾക്കൊരു മരണമില്ലാത്ത സ്ഥലത്തേക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് തിരിച്ചു പോകാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഇതിനേക്കാളും വലിയൊരു കാര്യമുണ്ടോ ഇനി? നമുക്ക് മരിക്കണ്ട എന്ന് പറഞ്ഞാൽ അതല്ലേ ഏറ്റവും വലിയ കാര്യം. ആ ഒരു അതുകൊണ്ടാണ് ഇത്രയും വലിയൊരു കാര്യമായതുകൊണ്ടാണ് അതിനെ രാജവിദ്യ എന്ന് പറയുന്നത്. ഇനി എന്താണ്? രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യവും ഏറ്റവും പവിത്രമായതുമാണിത്. അതും ഇതുകൊണ്ടാണ് ഏറ്റവും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പറ്റുന്ന ഏറ്റവും മഹത്തരമായ ഒരു കാര്യമാണ് ഇതെന്ന്. നമ്മളുടെ ഈ എന്താണ് മരണത്തെ അറുത്തുകൊണ്ട് മരണമില്ലാത്ത ഒരു സ്ഥലത്തേക്ക് പോകുക എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അത് ഏറ്റവും രഹസ്യമാണ് എന്ന് പറയുന്നത്. അതുപോലെ ഏറ്റവും പവിത്രമാണ്. എന്താ കാരണം? നമ്മളുടെ ദോഷങ്ങളെല്ലാം അകന്ന് നമ്മളെ പരിശുദ്ധമാക്കുകയാണ് അത് ചെയ്യുന്നത് അല്ലെ. അതുപോലെ തന്നെ എന്താണ് ആത്മസാക്ഷാത്കാരം എന്ന് പറയുന്നത് ഈ സൂക്ഷ്മ ശരീരം മാത്രമായിട്ട് നമ്മൾ മാറും. പിന്നെ നമ്മൾക്ക് ഒരു സ്ഥൂല ശരീരം എടുക്കേണ്ട ആവശ്യമില്ല അല്ലെ. അതുകൊണ്ട് ഭഗവാന്റെ അടുത്തേക്ക് പോവാന്ന് പറയുന്നതാണ് ആ സാക്ഷാത്കാരം എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ ജീവിതത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോവുകയാണ്. അത് സാധിക്കുന്നു. അതുപോലെ ധർമ്മത്തിന്റെ പരിപൂർണതയാണ്, ശാശ്വതമാണ് അല്ലെ. അവിടെ പോയ ആൾക്കാർക്ക് തിരിച്ചു വരണ്ടെന്ന് ഭഗവാൻ തന്നെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട് അല്ലെ. അപ്പൊ അങ്ങനെ മാത്രമല്ല, ഇത് ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല. ഹരേ കൃഷ്ണ മന്ത്രം ഒരു സ്ഥലത്തിരുന്ന് ഒരു 10 മിനിറ്റ് ജപിക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണോ? അല്ലല്ലോ. അപ്പൊ നമ്മൾക്ക് ആർക്ക് വേണമെങ്കിലും അതിന് പ്രത്യേക വിദ്യാഭ്യാസ യോഗ്യതയൊന്നും ആവശ്യമില്ല. അതുപോലെ നേരവും കാലവും സമയവും ഒന്നും നോക്കേണ്ട ആവശ്യമില്ല. ഒരു 10 നിമിഷം ഞാൻ ഭഗവാന് വേണ്ടി ചെലവഴിക്കണം എന്ന് നമ്മുടെ ഉള്ളില് ഒരു വിശ്വാസം നമ്മൾ വരുത്തണം. അവിടെയാണ് നമ്മൾ 24 മണിക്കൂറുണ്ട്. നമ്മൾക്ക് ബാക്കി നമ്മൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഇഷ്ടത്തിന് സമയമുണ്ട് അല്ലെ. നമ്മൾ അതിൽ എത്ര മണിക്കൂർ ഉറങ്ങുന്നുണ്ടാവും? അത് കഴിഞ്ഞിട്ട് എത്ര ഒരു മണിക്കൂർ കിട്ടുന്നുണ്ടാവും? ഒരു 12 മണിക്കൂറെങ്കിലും നമുക്ക് കിട്ടുന്നുണ്ടാവും അല്ലെ. ഒരു 12 മണിക്കൂറിൽ ഒരു 10 മിനിറ്റ് ഭഗവാന് വേണ്ടി നമുക്ക് ചെലവഴിക്കാൻ സാധിക്കില്ലേ എന്നൊന്ന് ആലോചിച്ച് നോക്കൂ. ഈ ഭക്തിയുടെ സേവനത്തിൽ വിശ്വാസമില്ലാത്തവർ എന്നെ പ്രാപിക്കാനാവില്ല. ഹേ ശത്രുഞ്ജയ,
അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഈ ഭക്തിയുത സേവനം, പക്ഷേ വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് ഭഗവാനെ പ്രാപിക്കാനാവില്ല. ഇപ്പൊ നമ്മൾ പറഞ്ഞൂലേ, അത് അത്രയും മഹത്തരമായിട്ടുള്ള ഒരു കാര്യമാണ്. വിശ്വാസമുള്ള ഒരാൾക്ക് മാത്രമാണ് ഭഗവാൻ അതിന്റെ രഹസ്യം പറഞ്ഞു കൊടുക്കുള്ളൂ. കാരണം വിശ്വാസം ഇല്ലാത്ത ആൾക്കാർക്ക് വേണ്ടിയിട്ട് പറഞ്ഞു കൊടുക്കില്ല. അപ്പൊ ഇവരെന്താ വിചാരിക്കുന്നത്? ഇത് ഭഗവാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഒരു എന്താണ്, ഒരു പൂർണ്ണമായിട്ടുള്ള ബോധം എല്ലാവർക്കും ഉണ്ടാവില്ല. സംതിങ് എന്തോ ഒന്നുണ്ട് എന്നുള്ള മാതിരി മേ ബി വിചാരിക്കാം. അതായത് നമ്മളെക്കാളും മേലൊരു ശക്തി ഉണ്ടെന്ന് വിചാരിക്കുന്നത് അല്ലാതെ ആ ഭഗവാനാണ് എല്ലാവരെയും സൃഷ്ടിച്ചിട്ടുള്ളത്, ആ ഭഗവാന്റെ സാക്ഷിയില്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ള മാരത്തെ ഒരു ബോധമൊന്നും നിറയെ പേർക്ക് വരാറില്ല. കാരണം നമ്മളുടെ കഴിവ് കൊണ്ടാണ് നമ്മൾ ഓരോന്നും ചെയ്യുന്നതാണ്. ഒരാൾ നന്നായി പാട്ട് പാടുമ്പോൾ വിചാരിക്കുന്നത് എന്താണ്? അവരെന്താ വിചാരിക്കുന്നത്? അത് എന്റെ കഴിവാണ് ഇത്രയും നന്നായിട്ട് പാടാൻ സാധിക്കുന്നത്, അങ്ങനെയല്ലേ വിചാരിക്കുക. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? കെ ശത്രുഞ്ജയ, അതുകൊണ്ട് അവർ ഈ ഭൗതിക ലോകത്തിൽ ജനന മരണങ്ങളുടെ വഴിയിലേക്ക് വീണ്ടും എത്തുന്നു. അപ്പൊ അവർക്ക് എന്താണ്? ഈ ജ്ഞാനം ലഭിക്കാൻ സാധിക്കില്ല. ഭക്തിയുത സേവനങ്ങൾ അവർ ചെയ്യുന്നില്ലെങ്കിൽ എന്തുണ്ടാവും? ജനനം വീണ്ടും നമ്മളിവിടെ ജനിക്കും. അത് നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ച് ഒരു ശരീരം നമ്മൾക്ക് ലഭിക്കും. അത് നമ്മുടെ മൃഗങ്ങളുടെ ലെവലിലേക്ക് പോവാം. അതല്ല കുറച്ചും കൂടി നല്ല സേവനങ്ങളാണ് ചെയ്തതെന്നുണ്ടെങ്കിൽ സ്വർഗ്ഗലോകങ്ങളിൽ പോയിട്ട് ഇന്ദ്രലോകത്തോ ബ്രഹ്മലോകത്തോ അങ്ങനെയൊക്കെ നമ്മൾക്ക് സുഖിക്കാം കുറെ കാലം. അത് കഴിഞ്ഞ് വീണ്ടും പക്ഷെ തിരിച്ചു വന്ന് വീണ്ടും ജനനം മരണം വീണ്ടും ഈ കഷ്ടങ്ങൾ അനുഭവിക്കാനായിട്ട് വീണ്ടും ഈ ഭൗതിക ലോകത്തിലേക്ക് വരാം. അതാണ്. അപ്പൊ വിശ്വാസമില്ലാത്തവർക്ക് ഈ ഭഗവാൻ ഈ വിദ്യ പറഞ്ഞു കൊടുക്കില്ല എന്നാണ് പറയുന്നത്. അവ്യക്തമായ രൂപത്തിൽ ഞാൻ ഈ പ്രപഞ്ചമെമ്പാടും വ്യാപിച്ചു നിൽക്കുന്നു. സർവ്വഭൂതങ്ങളും എന്നിലാണ്, ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവ്യക്തമായ രൂപത്തിൽ. അതെ, ഇത് നമ്മൾ മുമ്പത്തെ അധ്യായത്തില് വിസ്തരിച്ച് പറഞ്ഞതാണ് അല്ലെ. ഭഗവാനെ നമ്മൾക്ക് ഭഗവാനെ നേരിട്ട് കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. നമ്മൾക്ക് ആ പ്രസൻസ് ആണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ആ കാരണം നമ്മളുടെ ഒരു ജഡവസ്തുവിൽ നിന്ന്, ഒരു ശരീരത്തിൽ നിന്ന് ആ ഭഗവാനെ എന്റെ അംശം പുറത്തേക്ക് പോയി കഴിയുമ്പോൾ, ആ സൂക്ഷ്മ ശരീരത്തിൽ കൂടി പുറത്തേക്ക് പോയി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ എന്താവും? മരിച്ച ആ ഒരു ജഡവസ്തുവാണ്. ആ ജഡവസ്തുവിനെ കൊണ്ട് പിന്നെ ഒരു ഉപകാരവും ഇല്ല. അത് നശിച്ചു പോകും, അതെന്താണ്, സ്പ്ലിറ്റ് ആയി പോകും അല്ലെ. ഈ മണ്ണിലേക്ക് നമ്മൾ ലയിച്ചു പോവുകയല്ലേ ചെയ്യുന്നത്. നമ്മുടെ ശരീരമൊക്കെ നമ്മുടെ ഓർഗാനിക് ആണ്, നമ്മുടെ ശരീരങ്ങളൊക്കെ. അതൊക്കെ മണ്ണിലേക്ക് ബയോഡിഗ്രേഡബിൾ എന്നൊക്കെ പറയും. അതിൽ മണ്ണിൽ ലയിച്ചു പോകും. കാർബണിന്റെ അംശങ്ങളാണ്, അത് മണ്ണിലേക്ക് ലയിച്ചു പോകും. അപ്പൊ അതുപോലെ പക്ഷെ നമ്മൾക്ക് അങ്ങനെയാണ് നമ്മൾക്ക് ഭഗവാന്റെ, അതുപോലെ തന്നെ പറഞ്ഞു പോലെ എന്താണ്, വെള്ളത്തിലെ രുചി, അങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞു. ഒരു പൂവിന്റെ സുഗന്ധം, അത് അതെല്ലാം നമ്മൾ എന്താണ്, ഭഗവാന്റെ പ്രസൻസിനെ നമ്മൾക്ക് അറിയിക്കുന്നതാണ്. പക്ഷെ ഭഗവാനെ നമ്മൾക്ക് കാണാനായിട്ട് സാധിക്കൂ? ഇല്ല. അവ്യക്ത രൂപത്തില് ഈ പ്രപഞ്ചം എല്ലായിടത്തും ഭഗവാനുണ്ട്. പക്ഷെ ഭഗവാൻ ഇല്ലാണ്ട് ഏതെങ്കിലും ആൾക്കാർക്ക് നിലനിൽപ്പുണ്ടോ? ഏതെങ്കിലും ഗണങ്ങൾക്ക് നിലനിൽപ്പുണ്ടോ? നിലനിൽപ്പില്ല. ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്. എന്നാൽ ഭഗവാൻ ഞാൻ അവയിലല്ല സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ എന്താ പറയുന്നത് എന്നുണ്ടെങ്കിൽ ഭഗവാനിൽ നിന്നാണ് എല്ലാം വന്നിട്ടുള്ളത്. പക്ഷേ ഭഗവാനാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത്. പക്ഷെ നമ്മളുടെ കർമ്മങ്ങളുടെ ഫലത്തിന് ഉത്തരവാദി ഭഗവാനല്ല. അതിനുള്ള ഒരു ചെറിയ സ്വാതന്ത്ര്യം നമ്മൾക്ക് തന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് ഭഗവാന് ഏതിലും ഉത്തരവാദിത്തമില്ല നമ്മളുടെ കാര്യങ്ങളിൽ. ഭഗവാനാണ്, നമ്മളെല്ലാം ഭഗവാനിലാണ് സ്ഥിതി ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ കൂടി നമ്മുടെ പ്രവർത്തികൾ ഭഗവാൻ കാരണമാണ് എന്നുള്ളത് നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. ഇപ്പോ ഉദാഹരണമായിട്ട് ഒരു ഹൈക്കോർട്ട് ജഡ്ജ് എന്ന് വിചാരിക്കൂ. അയാളാണ് വിധി കൽപ്പിക്കുന്നത് അല്ലെ. അപ്പൊ ഒരു കൊലകുറ്റത്തിന് ഒരാളെ കൊണ്ടുവന്നിട്ടുണ്ട്. അയാൾ 2-3 പേരെ കൊല ചെയ്തിട്ട് വന്നിരിക്കുന്ന ആളാണ്. അപ്പൊ അയാൾക്ക് ഒരു വിധി കൊടുക്കുകയാണ്, അയാളെ തൂക്കിക്കൊല്ലണം എന്ന് പറയുന്നത്. പക്ഷെ ആ തൂക്കിക്കൊല്ലുന്നത് ആ വ്യക്തി നടപ്പിലാക്കുന്നത്, അപ്പൊ ആ മരണത്തിന് ഉത്തരവാദി നമ്മൾ ജഡ്ജാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്? അയാൾ അയാളുടെ ഡ്യൂട്ടിയാണ് ചെയ്യുന്നത് ഇവിടെ, ഈ ജഡ്ജ് അല്ലെ. അപ്പം ആ ജഡ്ജിന് അയാൾ ചെയ്ത കൊലയിലോ അയാളുടെ മേലോ എന്തെങ്കിലും ഉത്തരവാദിത്തം ഉണ്ടോ? ഇല്ല. കാരണം ചെയ്തത് ആരാണ്? ആ കുറ്റവാളി. ആ കുറ്റത്തിന്റെ ശിക്ഷയാണ് അയാൾ അനുഭവിക്കുന്നത്. അപ്പൊ ചെയ്ത പ്രവൃത്തിയുടെ ഉത്തരവാദിത്വം എന്ന് പറയുന്നത് ചെയ്യുന്ന ആൾക്കാണ്, അതിന് വിധി കൽപ്പിക്കുന്ന ആൾക്കല്ല. ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ചെയ്യുന്ന ഓരോ പ്രവൃത്തിക്കും ഉത്തരവാദിത്വം ഭഗവാനെ നമുക്ക് പറയാനായിട്ട് സാധിക്കില്ല. പക്ഷേ ഭഗവാനാണ് അതിനെ കൺട്രോൾ ചെയ്യുന്നത്. ഇപ്പൊ ആ ശിക്ഷ നടപ്പിലാക്കാനുള്ള അധികാരം ആർക്കാണുള്ളത്? ജഡ്ജിക്കാണുള്ളത്. വേറെ ആർക്കും സാധിക്കില്ല അല്ലെ. പക്ഷെ അതുകൊണ്ട് അയാളെ തൂക്കിക്കൊന്നത് കൊണ്ട് പാപം ജഡ്ജിക്ക് വരും നമുക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാൻ ഈ 3 ഗുണങ്ങൾക്കും അതീതനാണ്. ഈ മായയിൽ അതീതമായി നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്കൊന്നും ഭഗവാൻ റെസ്പോൺസിബിൾ അല്ല. പക്ഷേ ഭഗവാന്റെ നിയന്ത്രണമില്ലാതെ ഒരു ഇല പോലും നമ്മൾക്ക് ചലിപ്പിക്കാനായിട്ട് സാധിക്കില്ല. ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് നമ്മളെല്ലാവരും സ്ഥിതി ചെയ്യുന്നത്.
പക്ഷെ മായയുടെ അധീനത്തിൽപ്പെട്ടതുകൊണ്ട് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികൾക്ക് നമ്മളാണ് ഉത്തരവാദി. കാരണം നമ്മൾക്ക് രണ്ട് ചോയ്സ് തന്നിട്ടുണ്ട്. മായയുടെ അധീനത്തിൽ നമ്മൾക്ക് വേണമെങ്കിൽ പ്രവർത്തിക്കാം, മായയുടെ അധീനത്തിൽ അല്ലാണ്ട് നമ്മൾക്ക് പ്രവർത്തിക്കാം. അതിനുള്ള ബുദ്ധിയും നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുണ്ട്. അപ്പോ അതാണ് ഇവിടെ പറയുന്നത്. സൃഷ്ടിജാലങ്ങളൊന്നും എന്നിൽ സ്ഥിതി ചെയ്യുന്നില്ല. എന്റെ യോഗ പ്രഭാവം നോക്കൂ. സർവ്വഭൂതങ്ങളുടെയും പരിപാലകനും സർവ്വവ്യാപിയുമാണെങ്കിലും ഞാൻ ഈ പ്രത്യക്ഷ പ്രപഞ്ചത്തിന്റെ ഒരംശമല്ല, മറിച്ച് ഞാനാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉത്ഭവസ്ഥാനം. സ്ഥിതി ചെയ്യുന്നത് കൊണ്ട് തന്നെ ശക്തിയുള്ള കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നു. അതുപോലെ സർവ്വ സൃഷ്ടികളും എക്കാലത്തും എന്നിലാണ് വിശ്രമിക്കുന്നത്. ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെയാണ് ഇവിടെ പറയുന്നത്. ഈ എന്താണ് എന്റെ യോഗപ്രഭാവമാണ് പറയുന്നത്. ഭഗവാന്റെ യോഗപ്രഭാവം എന്താ? എല്ലാ ജീവജനങ്ങളെയും പരിപാലിക്കുന്നത്, അവർക്ക് എല്ലാ വസ്തുക്കളും എത്തിക്കുന്നത്, ഓക്സിജൻ, വായു, അല്ല ജലം, എല്ലാം, അഗ്നി, എല്ലാം ഭഗവാൻ തരുന്നതാണ് അല്ലെ. അതുപോലെ തന്നെ ഭഗവാൻ സർവ്വവ്യാപിയാണ്, എല്ലാത്തിലും ഉണ്ട്. അപ്പൊ നമ്മളുടെ ഓരോരുത്തരുടെ ഉള്ളിലുള്ള ദൈവത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ് നമ്മൾക്ക് പ്രവർത്തിക്കാനായിട്ട് സാധിക്കുന്നത് അല്ലേ. അതുപോലെ തന്നെ അതിന് ഉദാഹരണമായിട്ടാണ് നമ്മൾ ഇവിടെ പറയുന്നത്, നമ്മളുടെ കാറ്റ് എല്ലായിടത്തും സഞ്ചരിക്കുന്നുണ്ട്. പക്ഷെ എന്താണ് ആ കാറ്റ്, ഇപ്പൊ ഒരു സുഗന്ധമുള്ള പൂവിനെ തഴുകിക്കൊണ്ട് ആ കാറ്റ് പോകുമ്പോൾ ആ സുഗന്ധം ആ കാറ്റിൽ വരും. പക്ഷെ ആ പൂവിന്റെ ഗന്ധം എന്ന് പറയുന്നത് കാറ്റാണെന്ന് നമ്മൾക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പൂവ് എന്ന് പറയുന്നത് കാറ്റാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. ആ ഗന്ധം വഹിക്കുന്നുണ്ട്. അതുപോലെ കാറ്റ് എല്ലായിടത്തും എത്തുന്നുണ്ട് അല്ലെ. ഒരു ദുർഗന്ധമുള്ള സ്ഥലത്തേക്കൂടെ പോയി ആ ദുർഗന്ധം ആ കാറ്റിൽ വ്യാപിക്കും. പക്ഷെ കാറ്റും ആ ദുർഗന്ധവും തമ്മിൽ നമ്മൾ ബന്ധമുണ്ടെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? പറ്റില്ല. അതുപോലെ തന്നെയാണ് നമ്മൾക്ക് ഇൻവിസിബിൾ ആയിട്ട് ഭഗവാൻ എല്ലാത്തിലും ഉണ്ട്. പക്ഷെ എല്ലാ കാര്യത്തിനും അതീതനാണ്. ഈ ഭൗതിക ലോകത്തിനും അതീതനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. പ്രപഞ്ച പ്രവർത്തനം എന്റെ അധീനതയിലാണ്. എന്റെ ഇച്ഛയ്ക്കനുസരിച്ച് അത് വീണ്ടും വീണ്ടും ആവിർഭവിക്കുകയും ഒടുവിൽ തിരോഭവിക്കുകയും ചെയ്യുന്നു. ധനഞ്ജയ, ഈ കർമ്മങ്ങൾക്കൊന്നും തന്നെ എന്നെ ബന്ധിക്കുവാൻ കഴിയില്ല. ഒരു ഭൗതിക പ്രവർത്തനങ്ങളോടും ബന്ധപ്പെടാതെ ഉദാസീനനെ പോലെ സ്ഥിതി ചെയ്യുകയാണ് ഞാൻ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? ഒരു പ്രപഞ്ച പ്രവർത്തനമൊക്കെ എന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്, ഭഗവാന്റെ ഇച്ഛയ്ക്കനുസരിച്ചാണ്. കാരണം നമ്മൾ ഒരു കർമ്മം ചെയ്താല് അതിന് ഒരു ശിക്ഷ ഉണ്ടാവാം അല്ലെ. ഒരു തെറ്റായ കർമ്മങ്ങൾ ചെയ്താൽ ഒരു പാപം ഉണ്ടാവും, പുണ്യം ഉണ്ടാവും. അപ്പൊ നമ്മുടെ കർമ്മഫലങ്ങൾക്കനുസരിച്ച് ശരീരം നമ്മൾക്ക് തരുന്നത് ആരാണ്? ഭഗവാനാണ്. നമ്മൾക്ക് അതിന് ചോയ്സ് ഇല്ല. നമ്മൾ ആരുടെ വയറ്റിലാണ് ജനിക്കുന്നത് എന്നുള്ളതിന് നമുക്ക് ചോയ്സ് ഇല്ല. അതുപോലെ ഏത് ജീവി ആയിട്ടാണ് നമ്മൾ ജനിക്കുന്നത് എന്നുള്ളതിന് നമുക്ക് ചോയ്സ് ഇല്ല. കാരണം നമ്മൾ തന്നെയാണ് അതിന് ഉത്തരവാദിത്വം. കാരണം നമ്മളുടെ കർമ്മങ്ങൾക്കനുസരിച്ചാണ് ഭഗവാൻ നമ്മൾക്ക് ഒരു ലൈഫ് തരുന്നത്. അതുപോലെ നമ്മൾക്ക് ഒരുപാട് സുഖമുള്ള ഒരു ലൈഫ് ആണെങ്കിൽ നമ്മൾ അത്രയും പുണ്യകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. നമ്മൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്നുണ്ടെങ്കിൽ മുമ്പത്തെ ജന്മത്തിൽ നമ്മൾ ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് അർത്ഥം. അപ്പോൾ നമ്മളുടെ റെസ്പോൺസിബിലിറ്റി ആണ് നമ്മുടെ കർമ്മങ്ങൾ എങ്ങനെ നമ്മൾ നിയന്ത്രിക്കണം. നമ്മൾ പുണ്യകർമ്മങ്ങൾ ചെയ്യണോ, പാപകർമ്മങ്ങൾ ചെയ്യണോ? അതല്ല, ഭഗവാന്റെ അടുത്തേക്ക് പോകാനായിട്ട് എല്ലാ പാപവും പുണ്യവും കഴിച്ച് അകർമ്മമായിട്ട് ചെയ്യണോ, എല്ലാം ഭഗവാനിൽ സമർപ്പിച്ച് ചെയ്യണോ എന്നുള്ളത് അത് നമ്മൾക്കുള്ള സ്വാതന്ത്ര്യമാണ്. അപ്പോ ഈ കർമ്മങ്ങളൊക്കെ ഈ ഭൗതിക ലോകത്തിലുള്ളവരെ മാത്രമാണ് ബന്ധിക്കുള്ളൂ, ഭഗവാനെ ബന്ധിക്കില്ല എന്നാണ് പറയുന്നത്. മയ്യാധ്യക്ഷേണ പ്രകൃതി സൂയതേ സചരാചരം ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അലയോ കുന്തി പുത്ര, എന്റെ ശക്തിവിശേഷങ്ങളിലൊന്നായ ഈ ഭൗതിക പ്രകൃതി എന്റെ നിർദ്ദേശം അനുസരിച്ച് ചരാചരങ്ങളെയെല്ലാം സൃഷ്ടിക്കുന്നു. ഈ നിയമം അനുസരിച്ച് വീണ്ടും വീണ്ടും പ്രപഞ്ചം സൃഷ്ടിക്കപ്പെടുകയും സംഹരിക്കപ്പെടുകയും ചെയ്യുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മയ അധ്യക്ഷേണ പ്രകൃതി, എന്റെ അധ്യക്ഷതയിലാണ് ഈ ലോകത്തുള്ള ഓരോ ചരാചരങ്ങളും ഉള്ളത്. ഹേതുനാനേന കൗന്ദേയ ജഗത് വിപരിവർത്തതേ. അപ്പൊ ഇവിടെയാണ് നമ്മൾ പറഞ്ഞത്, നമ്മുടെ സൃഷ്ടി എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞു അല്ലെ. കഴിഞ്ഞ അധ്യായത്തിൽ നമ്മൾ കുറച്ച് പറഞ്ഞു. എന്താണ് എങ്ങനെയാണ് നമ്മുടെ സൃഷ്ടി നടന്നത് നമ്മൾ പറഞ്ഞു. ഏറ്റവും ആദ്യം എന്താണ്? ഭഗവാനാണ്. ഭഗവാനിൽ നിന്ന് ഒരു ഇത് വരും. അത് അത്രയും ഡീപ്പായിട്ട് ഞാൻ പോകുന്നില്ല. നമ്മുടെ സൃഷ്ടിയെ പറ്റി മാത്രമാണ് ഞാനിപ്പോ പറയാൻ പോകുന്നത് കേട്ടെ. ഏറ്റവും ആദ്യത്തെ എന്ന് പറയുന്നത് വാസുദേവ, അനിരുദ്ധ, പ്രദ്യുമ്ന, സംഘർഷണ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു എന്താണ് ആദ്യം ഭഗവാൻ എക്സ്പാൻഡ് ആവുന്നത്, അതായത് വിസ്തരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സംഘർഷനിൽ നിന്ന് നാരായണൻ വരും. ആ നാരായണനിൽ നിന്ന് വീണ്ടും മഹാസംഘർഷണൻ വരും. ആ മഹാസംഘർഷനിൽ നിന്നാണ് ഈ സൃഷ്ടി കൂടെ നടക്കുന്നത്. ഇത് കുറച്ചും കൂടി ഡീപ്പായിട്ട് നിങ്ങൾ അടുത്ത ലെവലിൽ പോകുമ്പോൾ പഠിക്കും. ഇപ്പൊ നമ്മൾക്ക് ഒരു ചാപ്റ്റർ മുഴുവൻ കംപ്ലീറ്റ് ചെയ്യേണ്ട കാരണം ഡീപ്പായിട്ട് നമുക്ക് പറയാനായിട്ട് പറ്റില്ല. അപ്പൊ ആ മഹാസംഘർഷൻ എന്ന് പറഞ്ഞ അതിൽ നിന്നാണ് നമ്മുടെ 3 വിഷ്ണു രൂപങ്ങൾ വരുന്നത്. അതായത്
പുരുഷാവതാരങ്ങൾ വരുന്നത്. അതിൽ ആദ്യത്തെയാണ് എന്താ കാരണോദക സായി വിഷ്ണു, രണ്ടാമത്തെ ഗർഭോദക സായി വിഷ്ണു, മൂന്നാമത്തെ ക്ഷീരോദക സായി വിഷ്ണു. ഇതൊക്കെ നമ്മൾ അന്ന് പറഞ്ഞതാണ്. ഞാൻ ഒന്നും കൂടി പറയാം. അപ്പൊ കാരണോദക സായി വിഷ്ണുവിന്റെ ശരീരത്തിലെ രോമകൂപങ്ങളിൽ നിന്നാണ്, കാരണകുഷിനിലാണ് അദ്ദേഹം ശയിക്കുന്നത്. അത് ആത്മീയ ലോകത്താണ് എന്നാണ് ഇത്രയും ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങൾ ആ ഉച്ഛസിക്കുന്ന സമയത്ത്, ശ്വാസോച്ഛ്വാസം ചെയ്യുന്ന സമയത്താണ് ഈ രോമകൂപങ്ങളിൽ നിന്ന് ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങൾ ഉണ്ടാവുന്നത്. ആ പ്രപഞ്ചത്തിന്റെ ഉള്ളിലേക്ക് ആര് വരും? ഗർഭോദക സായി വിഷ്ണു വരും. ഗർഭോദക സായി വിഷ്ണുവിന്റെ നാഭിത്തണ്ടിൽ നിന്നാണ് ആര് വരുന്നത്? ബ്രഹ്മാവ് വരുന്നത്. ബ്രഹ്മാവിൽ നിന്നാണ് രണ്ടാമത് ഈ ജീവജാലങ്ങൾ, ഈ വൈവിധ്യമായ പ്രകൃതി ഗർഭോദക സായി സൃഷ്ടിക്കുന്നു. അതിൽ നിന്ന് ഗണങ്ങളെല്ലാം വരുന്നു. ആ ജീവഗണങ്ങൾ ആണ് സെക്കൻഡറി ബ്രഹ്മാവിന്റെ നമ്മൾ പറയുക. അതില് ക്ഷീരോദക സായി വിഷ്ണു ആണ് പരമാത്മാവായിട്ട് ഉള്ളിലേക്ക് വരുന്നത്. ഇതാണ് പ്രപഞ്ചത്തിന്റെ ഒരു രൂപം എന്ന് പറയുന്നത്. അപ്പൊ അതുപോലെ തന്നെയാണ്, അങ്ങനെ ഒരുപാട് പ്രപഞ്ചങ്ങളുണ്ട് അല്ലെ ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളില്. അപ്പൊ ഈ ബ്രഹ്മാവിന്റെ സ്ഥിതി ചെയ്യുന്ന ആ താമരയുടെ തണ്ടിലാണ് ഈ ഭൗതിക ലോകത്തിലുള്ള 14 ലോകങ്ങളുള്ളത്. ഈ 14 ലോകങ്ങളിലുള്ളത് ഉള്ളിൽ നടുവിലാണ് നമ്മളുടെ ഭൂമി എന്ന് പറയുന്നത്, ഭൂർലോകം എന്ന് പറയുന്നത്. അതിന് മേലെ ഭൂവർലോകം, മെഹർലോകം, തപോലോകം, പിതൃലോകം, ബ്രഹ്മലോകം, അങ്ങനെ മേലെ വരും. താഴെ വന്നു കഴിഞ്ഞിട്ട് ഇത് അതലം, സുതലം, വിതലം, പാതാളം എന്ന് പറഞ്ഞിട്ട് താഴെ വരുന്നുണ്ട്. തലാതലം, രസാതലം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ഇതാണ് 14 ഗ്രഹങ്ങൾ. അങ്ങനെ അതിൽ വരുന്നുണ്ട്. താഴേക്കുള്ള ഗ്രഹങ്ങൾ വരും. അപ്പോ ഇതെല്ലാം നിയന്ത്രിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? എന്റെ ശക്തിവിശേഷങ്ങൾ, അപ്പൊ എന്റെ നിർദ്ദേശം, അപ്പൊ ഈ ഓരോ പ്രപഞ്ചങ്ങളും ത്തിന്റെ കാര്യങ്ങൾ നടക്കുന്നത് ആരുടെ കൺട്രോളിലാണ്? ഭഗവാന്റെ കൺട്രോളിലാണ്. അതോ എല്ലാം അതേ സമയത്ത് ഒരു നിമിഷം പോലും തെറ്റാതെയാണ് ഓരോ കാര്യങ്ങളും നടന്നുകൊണ്ടിരിക്കുക. അതാണ് ഭഗവാന്റെ നിയമം. ലോ ഓഫ് നേച്ചർ എന്ന് നമ്മൾ പറയുന്നത് ഭഗവാന്റെ നിയമങ്ങളാണ്. അപ്പൊ അത് കഴിഞ്ഞു കഴിഞ്ഞാല് ഒരു ബ്രഹ്മാവിന്റെ ഒരു ദിവസം കഴിയുമ്പോൾ ആണ് ഒരു എന്താ പറയാ, ഒരു പ്രളയം വരും. ആ പ്രളയത്തിൽ വന്നു കഴിഞ്ഞിട്ടാണ് എല്ലാ ഇതും നശിക്കും. അതുപോലെ ബ്രഹ്മാവിന്റെ ഒരു ഫുൾ ലൈഫ് കഴിയുമ്പോഴും നമ്മളൊരു സമ്പൂർണ്ണ പ്രളയം വന്നിട്ട് ഐസ് വേൾഡ്, അങ്ങനത്തെ ഒരു ലോകമായിട്ട് മാറും. അത് കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഇച്ഛയ്ക്ക് അനുസരിച്ചാണ് വീണ്ടും സൃഷ്ടി നടക്കുന്നത്. അപ്പൊ ആ സമയത്ത് ഈ പ്രളയം വരുന്ന സമയത്ത് എന്താ ഉണ്ടാവുകയെന്നുണ്ടെങ്കിൽ എല്ലാ ജീവജാലങ്ങളും ഏത് ആഗ്രഹങ്ങളോട് കൂടിയാണുള്ളതോ, ഏത് രൂപങ്ങളോട് കൂടിയിട്ടാണ് ഉള്ളത്, ആ വിഷ്ണു രൂപത്തിലേക്ക് ഉറങ്ങും എന്ന് പറഞ്ഞാൽ അതിൽ ലയിക്കും. അത് കഴിഞ്ഞ് വീണ്ടും സൃഷ്ടി നടക്കുന്ന സമയത്ത് ഏതേത് ഗുണങ്ങൾ കൊണ്ടാണോ അവര് പോയത്, അതേ ഗുണങ്ങൾ വെച്ച് കഴിഞ്ഞിട്ട് അവർ വീണ്ടും ജീവനിലേക്ക് വരികയാണ്. അപ്പൊ അതിൽ 4 യുഗങ്ങളാണുള്ളത്: സത്യയുഗം, ത്രേതായുഗം, ദ്വാപരയുഗം, കലിയുഗം. അപ്പൊ സത്യയുഗത്തിൽ ജനിക്കാൻ യോഗ്യതയുള്ള ആൾക്കാരൊക്കെ സത്യയുഗത്തിൽ ജനിക്കും. ഈ ഉറങ്ങിയ എല്ലാ ആൾക്കാരും അടുത്ത യുഗത്തിൽ വരുന്നില്ല. ഇപ്പൊ കലിയുഗമാണ്, കലിയുഗം കഴിഞ്ഞ സത്യയുഗമാണ് വരിക. അപ്പൊ സത്യയുഗത്തില് എല്ലാം സത്യമാണ്, എല്ലാവരും സാത്വികന്മാരാണ്. ആ ഗുണങ്ങളുള്ള ആൾക്കാർ മാത്രമാണ്, ആ ഗുണം സമ്പാദിച്ച ആൾക്കാർ മാത്രമാണ് സത്യയുഗത്തിൽ ജനിക്കുള്ളൂ. അപ്പൊ കലിയുഗത്തിൽ ജനിക്കാൻ യോഗ്യതയുള്ള ആൾക്കാർ കലിയുഗത്തിലാണ് ജനിക്കുക. അത്രയും കാലം അവർ ഉറങ്ങിക്കൊണ്ടിരിക്കുകയായിരിക്കും ചെയ്യുക. ഇങ്ങനെയാണ് സൃഷ്ടി എന്ന് പറയുന്നത് ഭഗവാന്റെ. അപ്പൊ എല്ലാം ഭഗവാന്റെ കൺട്രോളിലാണ്. അവജാനന്തി മാമൂഢ മാനുഷീം തനുമാശ്രിതം പരം ഭാവം അജാനന്തോ മമഭൂതമഹേശ്വരം. മനുഷ്യരൂപത്തിൽ അവതരിക്കുന്ന എന്നെ മൂഢന്മാർ നിന്ദിക്കുന്നു. എല്ലാത്തിനും ഈശ്വരനായ എന്റെ അതീന്ദ്രിയ സ്വഭാവം അവർക്ക് അറിഞ്ഞുകൂടാ. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അവജാനന്തി മാമൂഢ. പക്ഷെ എന്താ ഉള്ളത്? മനുഷ്യരൂപത്തില് ഈ മൂഢന്മാരായിട്ടുള്ള ആൾക്കാര്, നമ്മുടെ ലോകത്തില് ഭഗവാനിൽ വിശ്വാസമില്ലാത്ത മൂഢന്മാരായിട്ടുള്ള ആൾക്കാർ എന്താണ് വിചാരിക്കുന്നത്? ഈ ഭഗവാൻ ഈ ലോകത്ത് ജനിക്കുമ്പോ പല രൂപങ്ങളില് ലീലാവതാരങ്ങളുണ്ട് അല്ലെ? എന്താണ്? മത്സ്യാവതാരം, കൂർമാവതാരം, വാമനാവതാരം, വരാഹാവതാരം, അങ്ങനെ കുറെ അവതാരങ്ങളുണ്ട്. അതുപോലെ നരസിംഹാവതാരം ഉണ്ട്. അപ്പൊ അങ്ങനെ അവതരിക്കുമ്പോ, എസ്പെഷ്യലി മനുഷ്യരൂപത്തിൽ അവതരിക്കുമ്പോ, അതായത് രാമൻ, ശ്രീരാമനായിട്ട് വന്നത് മനുഷ്യരൂപത്തിലാണ് അല്ലെ? അത് കൃഷ്ണനായിട്ട് വന്നത്, കൃഷ്ണൻ സ്വയമായിട്ട് വന്നതും മനുഷ്യരൂപത്തിലാണ്. അപ്പൊ ഈ മനുഷ്യരൂപത്തിൽ വരുമ്പോ ഈ മൂഢന്മാർ എന്താ വിചാരിക്കുന്നത്? ആ ഭഗവാന്റെ ശരീരം എന്ന് പറയുന്നത് ഒരു മനുഷ്യ ശരീരമാണ്. അവരേതോ എക്സ്ട്രാ ഓർഡിനറി പവറുള്ള ഒരു ആളാണ് എന്നാണ് വിചാരിക്കുന്നത്. അപ്പൊ പക്ഷെ അവർ ചിന്തിക്കണം, എത്ര പവറുള്ള ഒരാളാണെങ്കിലും ഒരു ചെറുവിരലില് നമ്മൾക്ക് ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിർത്താനായിട്ട് സാധിക്കൂ? പൂതനയ്ക്ക് ഇത്രയും വലിയ രാക്ഷസി ഒരു കൊച്ചുകുട്ടി വന്നു കഴിഞ്ഞിട്ട് മുല കുടിച്ച് അതിന് ആ പോയ്സൺ മുഴുവൻ ഇതാക്കി കഴിഞ്ഞു കഴിഞ്ഞിട്ട് കൊല്ലാനായിട്ട് സാധിക്കൂ? അങ്ങനെയൊന്നും സാധിക്കില്ല അല്ലെ?
അപ്പൊ നമ്മൾക്കത് മനസ്സിലാക്കണം. നമ്മുടെ അതീന്ദ്രിയ സ്വഭാവങ്ങൾ അതിനും മേലെയാണ് ഭഗവാനുള്ളത്. അതുകൊണ്ടാണ് ഭഗവാന്. അതുപോലെ തന്നെ രാസലീല ചെയ്ത സമയത്ത് ഓരോ ഗോപികകളുടെ കൂടെയും ഭഗവാൻ ഉണ്ടായിരുന്നു. അത് ഒരു അതീന്ദ്രിയ ലീലയാണ്. നമ്മൾക്കൊരു ഭൗതികമായിട്ടുള്ള ഒരു കാര്യമാണോ അത്? ഭൗതികമായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണോ? അല്ല. പക്ഷേ അങ്ങനെ ഇരുന്നാലും അവർക്കത് അംഗീകരിക്കാനായിട്ട് സാധിക്കില്ല. മനുഷ്യ ശരീരമാണ് ഭഗവാൻ എന്ന് നമ്മൾ വിചാരിക്കുന്നു. പക്ഷെ ഭഗവാന്റെ സച്ചിദാനന്ദ സ്വരൂപമാണ്. ഭഗവാൻ അതൊന്നുമില്ല. അതായത് ഒരു പഞ്ചഭൂത നിർമ്മിതമായിട്ടുള്ള ശരീരമല്ല ഭഗവാനുള്ളത്. ഭഗവാന്റെ സ്ഥൂല ശരീരം, സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് എല്ലാം ഒന്നാണ്. അതുകൊണ്ടാണ് പറയുന്നത് ഭഗവാന്റെ ശബ്ദവും ഭഗവാനാണ് നമ്മൾക്ക് പറഞ്ഞത്. ഹരേ കൃഷ്ണ പറയാൻ പറയുന്നത്. മോകാശ മോക കർമാണോ മോകജ്ഞാന വിജയതസക രാക്ഷസീമാസുരീം ചൈവ പ്രകൃതി മോഹിനീം ശ്രിതാക. ഇങ്ങനെ മോഹിതരായവർ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകൃഷ്ടരാകുന്നു. ആ വ്യാമോഹാവസ്ഥയിൽ മുക്തിയെക്കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും ജ്ഞാനാർജനവും എല്ലാം പാഴായി പോവും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അപ്പൊ എന്താണ് ഭഗവാൻ? അപ്പൊ അവരുടെ വിചാരം എന്താണ്? ഭഗവാൻ എന്ന് പറയുന്നത് ഒന്നുമില്ല. അപ്പൊ അവരെന്താ വിചാരിക്കുന്നത്? നമ്മൾക്ക് ഈ ഒരു ലൈഫ് നമ്മൾക്ക് അടിച്ചു പൊളിച്ച് ജീവിക്കാം, എന്ത് വേണമെങ്കിൽ ചെയ്യാം, നമ്മൾക്ക് എൻജോയ് ചെയ്യാം. എൻജോയ് ചെയ്യാനുള്ളതാണ് ഈ ലൈഫ് എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. പക്ഷെ നമ്മൾ അങ്ങനെ വിചാരിക്കുമ്പോൾ നമ്മളുടെ ഉള്ളിൽ വരേണ്ട ഒരു കാര്യം എന്താണെന്നുണ്ടെങ്കിൽ, നമ്മൾ ഒരുപാട് കാലം നമ്മൾ എൻജോയ് ചെയ്തു. നമ്മൾ ഓരോ മൃഗങ്ങളായാലും അവരെന്താ ചെയ്യുന്നത്? തിന്നുന്നു, കുടിക്കുന്നു, അവര് ബാക്കി ചേഷ്ടകൾ ചെയ്യുന്നു. അങ്ങനത്തെ കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലെ? അത്രയും അങ്ങനത്തെ. അപ്പൊ അതല്ലാണ്ട് അവര് വേറെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ആ ഒരു മനുഷ്യജന്മത്തിൽ നമ്മൾ ആ കാര്യങ്ങൾ മാത്രം ചെയ്ത് ജീവിക്കണോ? നമ്മൾ ചോദിക്കേണ്ട ചോദ്യമാണ് നമ്മൾ ഓരോരുത്തരും. അത് മാത്രമാണോ നമ്മുടെ മനുഷ്യ ജീവിതത്തിന്റെ ലക്ഷ്യം? അപ്പൊ ആസുരങ്ങളും നിരീശ്വരവാദ പരങ്ങളുമായ ആശയങ്ങളാൽ ആകർഷകരാകുന്നു. ഇപ്പൊ നമ്മൾക്ക് കാണാം, നായ, പൂച്ച ഒക്കെ എത്രയോ ആൾക്കാരുമായിട്ടാണ് മേറ്റ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെ? അപ്പൊ അത്തരം ആഗ്രഹങ്ങളൊക്കെ എത്രയോ കോടിക്കണക്കിന് വർഷങ്ങളായിട്ട് നമ്മൾ അത് മാത്രം ചെയ്തുകൊണ്ടിരുന്നിട്ട് അതിന് മേലെ ഒരു ജന്മം നമ്മൾക്ക് തന്നിക്കാണ് എന്തിനു വേണ്ടിയിട്ട്? ഭഗവാന്റെ അടുത്ത് തിരിച്ചു പോകാനായിട്ട്. അപ്പൊ നമ്മൾ എന്ത് വേണം? ആ റെസ്പോൺസിബിലിറ്റി നമ്മൾ എടുക്കണ്ടേ? പക്ഷെ ഈ നിരീശ്വരരായിട്ടുള്ള ആൾക്കാരൊക്കെ എന്താ പറയുന്നത്? ആ ഭഗവാൻ ഇല്ല, എല്ലാം കെമിക്കൽ റിയാക്ഷൻ ആണ്, എല്ലാം സയൻസ് ആണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ വ്യാമോഹാവസ്ഥയിൽ എന്ത് പറയുന്നു? മുക്തിയെ കുറിച്ചുള്ള പ്രതീക്ഷകളും ഫലോദിഷ്ട കർമ്മങ്ങളും. അങ്ങനത്തെ ഒരാൾക്ക് മുക്തി ലഭിക്കോ? ഇല്ല. നമ്മൾക്ക് മനസ്സിലായില്ലേ? എപ്പോഴാണ് മുക്തി ലഭിക്കുന്നത്? ഭക്തിയുടെ സേവനങ്ങൾ ചെയ്ത് മരണസമയത്ത് ഭഗവാനെ ഓർക്കുന്ന ഒരു വ്യക്തിക്ക് മാത്രമാണ് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാൻ പറ്റുള്ളൂ, മുക്തി കിട്ടുള്ളൂ. അപ്പൊ അങ്ങനെയല്ലാതെ ഒരാൾക്ക് നമ്മൾ എന്ത് കർമ്മങ്ങൾ ചെയ്താലും, എത്ര വലിയ ഒരു എന്താണ് ഒരു പ്രൈം മിനിസ്റ്റർ ആയിക്കോട്ടെ, ഇപ്പൊ ഒരു അമേരിക്കയുടെ ഒരു ഇതായിക്കോട്ടെ, പ്രസിഡന്റ് ആയിക്കോട്ടെ, ആ ഒരു ലെവലിൽ നമ്മൾ എത്തിക്കഴിഞ്ഞാലും ഒരു ഭഗവാന്റെ അടുത്തേക്ക് പോവാനുള്ള വാതിൽ നമ്മൾക്ക് വേണ്ടി തുറക്കില്ല. അപ്പൊ നമ്മൾ ആലോചിക്കണം ഏതിനാണ് നമ്മൾ പ്രയോറിറ്റി കൊടുക്കേണ്ടത് എന്നുള്ളത്. മഹാത്മനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യ അനന്യ മനസാ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അലയോ പാർത്ഥ, വ്യാമോഹം ബാധിക്കാത്ത വിശിഷ്ടാത്മാക്കൾ ദൈവിക പ്രകൃതിയാൽ സുരക്ഷിതരാണ്. സർവ്വഭൂതങ്ങൾക്കും ആദികാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാൻ അറിഞ്ഞുകൊണ്ട് അവർ എപ്പോഴും ഭക്തിപൂർവ്വം എന്റെ സേവനത്തിൽ മുഴുകുന്നു. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? മഹാത്മനസ്തു മാം പാർത്ഥ ദേവീം പ്രകൃതിമാശ്രിതാഃ ഭജന്ത്യ അനന്യ മനസോ ജ്ഞാത്വാ ഭൂതാദിമവ്യയം. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? അതിന് പകരം വ്യാമോഹം ബാധിക്കാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഭഗവാനിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരാൾ എന്താ വിചാരിക്കുന്നത്? ഞാനൊരു ഭഗവാന്റെ സേവകനാണ്, എന്റേതായിട്ട് ഇവിടെ ഒന്നുമില്ല. അത്രയും എളിമയാണ് മനസ്സിന്. അപ്പൊ ഞാൻ ഭക്തിയുടെ സേവനങ്ങൾ ചെയ്യണം, ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ജീവിക്കണം, മറ്റുള്ളവർക്ക് ഈ വേദജ്ഞാനം പറഞ്ഞു കൊടുക്കണം. അതൊക്കെയായിരിക്കും അവരുടെ ഉള്ളിലുണ്ടാവുക. അങ്ങനത്തെ വിശിഷ്ട ആത്മാക്കള് എന്താണ്? ദൈവത്തിന്റെ യോഗമായയിൽ സുരക്ഷിതരാണ്. ഇപ്പൊ നമ്മൾക്ക് യോഗമായ, മായ എന്നുള്ളത് രണ്ടുണ്ട്. മഹാമായ എന്ന് പറയുന്നതാണ് നമ്മളെ ബാധിക്കുന്ന ഭൗതിക രോഗം എന്ന് പറയുന്നത്, ഭവരോഗം എന്ന് പറയുന്നത്. കാരണം ഭൗതിക ആഗ്രഹങ്ങൾ വരുന്നത്. ആ മായയാണ് നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നത്. പക്ഷെ യോഗമായ എന്ന് പറയുന്നത് ഭഗവാന്റെ ഇന്റേണൽ പൊട്ടൻസി എന്ന് പറയും, അന്തരംഗ ശക്തിയാണ്. അപ്പം ആർക്കൊക്കെയാണോ ഭഗവാൻ തന്നെ അറിയിച്ചു കൊടുക്കേണ്ടത്, അവരെ ഒക്കെ എന്താണ് യോഗമായയിൽ കൂടി അവരെ ഭഗവാൻ കാണിച്ചു കൊടുക്കും, ഞാനാണ് ഭഗവാൻ എന്ന്. അതുപോലെ തന്നെ ആർക്കൊക്കെയാണോ കാണിച്ചു കൊടുക്കേണ്ടാത്തത്, ആരെല്ലാമാണോ അസുര സ്വഭാവം കാണിക്കുന്നത്, അവരെയൊക്കെ യോഗമായ കൊണ്ട് മറയ്ക്കുകയും ചെയ്യും. കാരണം അതുകൊണ്ട് അവർക്ക് ഭഗവാനെ മനസ്സിലാക്കാൻ പറ്റില്ല. രണ്ടും ഭഗവാന്റെ കഴിവാണെന്ന് ആലോചിക്കണം. അതുകൊണ്ട് ഒരേ യോഗമായ കൊണ്ട് ഒരാളുടെ മുമ്പിൽ നിന്ന് മറയാനും ഒരാളുടെ മുമ്പിൽ വരാനും ഭഗവാന് സാധിക്കും. അപ്പൊ സർവ്വഭൂതങ്ങൾക്കും ആദി കാരണവും അവ്യയനുമായ പരമപുരുഷനാണ് ഞാന്. അപ്പൊ അവർക്കറിയാം എന്തെന്ന്? എല്ലാ ജീവജാലങ്ങളും സൃഷ്ടിച്ചത് ഭഗവാനാണ്. ഭഗവാൻ ആദിപുരുഷനാണ്, അവ്യയനാണ് അല്ലെ? അത് ജനനില്ല, മരണമില്ല,
നമ്മൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തതാണ് പരമപുരുഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇത് മനസ്സിലാക്കിക്കൊണ്ട് അവരെന്ത് ചെയ്യുന്നു? ഭക്തിപൂർവ്വം സേവനത്തിൽ മുടങ്ങുന്നു. ഇവിടെ ഒരു മാധവാചാര്യ എന്ന് പറയുന്നത് ചൈതന്യ മഹാപ്രഭുവിന്റെ ഒരു അസോസിയേറ്റ് ആയിരുന്നു, ആ കാലത്തുണ്ടായിരുന്ന ആചാര്യനാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ ഗുരു എന്ന് പറയുന്നത് ഈശ്വരപുരി. ഈശ്വരപുരിയുടെ ഗുരുവാണ് മാധവപുരി എന്ന് പറയുന്നത്. അപ്പൊ മാധവപുരി എന്ന് പറയുന്നത് അതീവ ഭക്തനായിരുന്നു അദ്ദേഹം. ഈ വൃന്ദാവനത്തിലെ ഗോവർദ്ധന പർവ്വതം ഉണ്ടല്ലോ, ഗോവർദ്ധന പർവ്വതത്തിന് ചുറ്റിയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പാപങ്ങളൊക്കെ തീരും, നമ്മുടെ മോക്ഷം കിട്ടുന്നതാണ് നമ്മളിപ്പോ പറയുക. അപ്പൊ അങ്ങനത്തെ ഒരു ദിവസം ആ ഗോവർദ്ധന പരിക്രമ, ഫാസ്റ്റിംഗ് ആണ്, ഒന്നും കഴിച്ചിട്ടില്ല. അങ്ങനെ പരിക്രമ കഴിഞ്ഞു വന്ന് ഇങ്ങനെ തളർന്നിരിക്കുകയാണ്. അത് 25 കിലോമീറ്റർ കേട്ടോ നടന്നു പോവാന്ന് പറഞ്ഞു കഴിഞ്ഞാല്, വൃന്ദാവനത്തിൽ പോയിട്ടുള്ള ആൾക്കാർക്ക് അറിയാം, 25 മണിക്കൂർ നമ്മൾ നടന്ന പാത ഇതായിട്ട് നമ്മൾ പോയിട്ട് വരാവുന്ന ഒരിതാണ് ഗോവർദ്ധന ഇതെന്ന് പറഞ്ഞപ്പോ. അങ്ങനെ തളർന്നിരിക്കുമ്പോ ഒരു കുട്ടി, ഗോപാൽ എന്ന് പറഞ്ഞൊരു കുട്ടി വന്നു കഴിഞ്ഞിട്ട് പാല് കൊണ്ടു കൊടുക്കുകയാണ്. എന്നിട്ട് പറയും അപ്പൊ മാധവാചാര്യക്ക് എന്താ മാധവപുരിക്ക് അതിശയം, എങ്ങനെയാണ് ഞാൻ വിശന്നിരിക്കുകയാണെന്ന് നിനക്ക് അറിയണേ എന്ന് ചോദിക്കും. അപ്പൊ പറയും ഇവിടെ വൃന്ദാവനത്തില് ഇവിടെ ആരും വിശന്നിരിക്കാൻ പാടില്ല എന്ന് അമ്മ പറഞ്ഞു എന്റെ അടുത്ത് കുറച്ച് പാല് കൊണ്ടുവന്ന് തരാനായിട്ട്, അതുകൊണ്ടാണ് ഞാൻ കൊണ്ടുവന്നത്. ഞാൻ ഈ പോയി കഴിഞ്ഞിട്ട് ഞാൻ തിരിച്ചു വരുമ്പോ ഞാൻ പാത്രം വാങ്ങിച്ചോളാം എന്ന് പറയും. പിന്നെ കുട്ടി വരില്ല. പക്ഷെ സ്വപ്നത്തില് ദർശനം കൊടുക്കും ഭഗവാനായിട്ട്. എന്ത് പറഞ്ഞിട്ട്, ഇങ്ങനെ ഗോവർദ്ധന പർവ്വതത്തിന്റെ അടുത്ത് എന്റെ ഒരു വിഗ്രഹം ഇങ്ങനെ മണ്ണിൽ പൊതിഞ്ഞ് കിടക്കുന്നുണ്ട്, മണ്ണിന്റെ ഉള്ളിൽ ഇതായിട്ട് കിടക്കുന്നുണ്ട്, അതിനെ പോയി രക്ഷിക്കണം, എടുത്ത് പുറത്തേക്ക് കൊണ്ടുവരണം, ഞാൻ കുറെ കാലമായിട്ട് കഷ്ടപ്പെട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ട്. എന്നിട്ട് പിറ്റേ ദിവസം മാധവേന്ദ്രപുരി അവിടുത്തെ ആൾക്കാരെയൊക്കെ കൂട്ടി പോയി അവിടെ കുഴിച്ച് ആ വിഗ്രഹം എടുത്ത് ഒരു അമ്പലം പണിത്. ഇപ്പോഴും ആ അമ്പലം അവിടെയുണ്ട്. അപ്പൊ ഭഗവാൻ, ഒരു ഭക്തന്റെ അടുത്ത് ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത് നമ്മൾക്ക് ഇമാജിൻ ചെയ്യാൻ പറ്റില്ല. അവരെപ്പോഴും ഭഗവാന്റെ സംരക്ഷണയിലാണ്. സതതം കീർത്തയന്തോ മാം യദന്തശ്ച ദൃഢവ്രതാക നമസ്യന്തശ്ച മാം ഭക്ത്യ നിത്യയുക്ത ഉപാസതേ. എല്ലായ്പ്പോഴും എന്റെ കീർത്തികൾ ആലപിച്ചും നിശ്ചയദാർഢ്യത്തോടെ പ്രയത്നിച്ചുകൊണ്ടും എന്റെ മുമ്പിൽ പ്രണമിച്ചുകൊണ്ടും ഈ മഹാത്മാക്കൾ നിരന്തരം എന്നെ ഭക്തിയോടുകൂടി ആരാധിക്കുന്നു. അവരെപ്പോഴും എന്താ ചെയ്യുക? സതതം കീർത്തയന്തോ മാം, എപ്പോഴും കീർത്തനങ്ങൾ ആലപിച്ചുകൊണ്ടിരിക്കും. അതെങ്ങനെ? നിശ്ചയദാർഢ്യത്തോടു കൂടിയിട്ട്, ഭഗവാനിൽ വേറെ ഒരു ചിന്തയും ഇല്ലാണ്ട് ഭഗവാനെ തന്നെ നമസ്യന്തശ്ച, പിന്നെന്താ ചെയ്യാ? നമസ്കരിക്കുന്നു. മാം ഭക്തിയ നിത്യയുക്ത ഉപാസതേ. അപ്പൊ അത് ഭഗവാൻ എന്താ പറയുന്നത്? ഭഗവാന്റെ അടുത്തേക്ക് വരാൻ എന്തൊക്കെ ചെയ്യണം? സതതം കീർത്തയന്തോ മാം, എപ്പോഴും എന്നെ കുറിച്ച് കീർത്തനങ്ങൾ പാടുക, നാമം ചൊല്ലുക. യദന്തശ്ച ദൃഢവ്രതാക, എന്ത് ചെയ്യണം? ഭക്തിയുത സേവനങ്ങൾ ചെയ്യണം. ഭഗവാന് വേണ്ടി എന്തെങ്കിലും എന്താണ് നമ്മള് പത്രം, പുഷ്പം എന്തെങ്കിലും നമ്മൾ പ്രാർത്ഥനയോടുകൂടി വെക്കാം. അങ്ങനെ ഭഗവാനെ സേവിക്കണം. പിന്നെന്താ വേണ്ടത്? ഭഗവാന്റെ മുമ്പിൽ നമസ്കരിക്കുക. നമ്മൾ വലിയ ആളല്ല, ഭഗവാന് നമസ്കാരം ചെയ്യുക. അങ്ങനെ പ്രണമിച്ചുകൊണ്ട് ചെയ്യുന്ന, എപ്പോഴും അങ്ങനെ ഇരിക്കുന്ന ഈ മഹാത്മാക്കള് ഇവിടെ കാണിക്കുന്നത് പ്രഭുപാദ അവരുടെ ശിഷ്യന്മാരൊക്കെയാണ്. എപ്പോഴും ഭക്തിയോട് കൂടിയിട്ട് ഭഗവാനെ ആരാധിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് വേറെ ഒരു ലക്ഷ്യമില്ല ലൈഫില്. ഇപ്പൊ നമ്മൾ കാണാം ഇസ്കോണിൽ, ഇപ്പൊ നിങ്ങൾ ഇസ്കോൺ മൂലമാണ് ഇത് പഠിക്കുന്നത്. അതിൽ ഒരുപാട് പേരെ നോക്കിക്കഴിഞ്ഞാൽ എല്ലാവരും IIT അല്ലെങ്കിൽ ഡോക്ടർമാരൊക്കെയാണ്. അവരുടെ ആ സർവീസ്, അവർ എത്രയോ പൈസ ഉണ്ടാക്കാവുന്ന ഒരു പ്രൊഫഷനാണ്. അതൊക്കെ വിട്ട് കഴിഞ്ഞിട്ട് അതിനേക്കാളും മേലെ ഭക്തിയുത സേവനമാണ് ഭഗവാന്റെ അടുത്തേക്ക് പോകേണ്ടത്. എനിക്ക് ഭഗവാന്റെ അടുത്തേക്കാണ് പോകേണ്ടത്, ഈ ഭൗതിക ശ്രേയസ്സല്ല വേണ്ടത് എന്നുള്ള ഒറ്റ ഇതുകൊണ്ട് ഇതെല്ലാം ഉപേക്ഷിച്ച് വന്ന ആൾക്കാരാണ് അധികവും ഇതിലുണ്ടാവുക. നമ്മൾക്ക് പിതാഹമസ്യ ജഗതോ മാതാദാതാ പിതാമഹ വേദ്യം പവിത്രമോങ്കാര രക്സാമ യജുരേവച. ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷകനും പിതാമഹനും ഞാൻ തന്നെ. അറിയേണ്ടതും പവിത്രമാകുന്നതും പ്രണവവും റിക്സാമ യജുർവേദങ്ങളും ഞാൻ തന്നെ. വീണ്ടും ഭഗവാൻ പറയാണ്, എന്താണ്? ലോകത്തിന്റെ അമ്മയും അച്ഛനും രക്ഷക്കാരനും എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്, അല്ലെ? ഈ ഭൗതിക പ്രപഞ്ചം ഉണ്ടായിട്ടുള്ളത് ഭഗവാനിൽ നിന്നാണ്. ഇപ്പൊ ഗർഭോദ സൈവിഷ്ണു നമ്മൾ പറഞ്ഞു അല്ലെ, അവിടെ നിന്നാണ് വന്നിട്ടുള്ളത്. അത് കഴിഞ്ഞ് പിന്നെന്താണ്? ഓരോ സൃഷ്ടികളും അതിനുശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. എല്ലാം ഭഗവാൻ ത്രൂ ആണ് വന്നിട്ടുള്ളത്. അപ്പൊ ഈ പ്രപഞ്ചമാകട്ടെ, അതായത് ജീവനുള്ളതും ജീവനില്ലാത്തതുമായ എല്ലാ ഭൗതിക വസ്തുക്കളും ആരിൽ നിന്നുണ്ടായതാണ്? ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അതിനെ രക്ഷിക്കുന്നതും ആരാണ്? ഭഗവാനാണ്. നശിപ്പിക്കുന്നതും. ഒരു സുനാമി വന്നു, ഇപ്പൊ വയനാട് എന്ന് ഇത് വന്നപ്പോലെ, പ്രളയം വന്നപ്പോ എന്താ ഉണ്ടായത്? ഒരു ഭാഗം അങ്ങനെ തന്നെ നശിച്ചുപോയി. ആ നാശവും ഉണ്ടാക്കുന്നത് ഭഗവാനാണ്. അപ്പൊ എന്താണ് പറഞ്ഞപ്പോ, അതുപോലെ തന്നെ എന്താണ്? പവിത്രം, എല്ലാ പരിശുദ്ധമായും എന്നിൽ നിന്നാണ് വരുന്നത്. ഓംകാര മന്ത്രം, അത് റിക്ക്. എല്ലാ വേദജ്ഞാനങ്ങളും എവിടെ നിന്നാണ് നമ്മൾക്ക് കിട്ടുന്നത്? 4 വേദങ്ങളാണുള്ളത്. റിക്ക്, സാമ, യജുർ, അഥർവ വേദങ്ങളാണുള്ളത്. അപ്പൊ ഈ വേദങ്ങളിലെല്ലാം പറഞ്ഞിരിക്കുന്നത് എല്ലാ കാര്യങ്ങളും ഞാൻ തന്നെയാണ്. അപ്പൊ
അതാണ് പറയുന്നത്, ഭഗവാന്റെ നിയന്ത്രണത്തിലാണ് എല്ലാം എന്നാണ് ഇവിടെ പറയുന്നത്. ലക്ഷ്യവും ഭരണകർത്താവും പ്രഭുവും സാക്ഷിയും വാസസ്ഥാനവും ആശയവും ഒറ്റമിത്രവും ഞാനാകുന്നു. സൃഷ്ടിയും സംഹാരവും എല്ലാറ്റിന്റെയും അടിസ്ഥാനവും ശാശ്വതമായ ബീജവും ഞാൻ തന്നെ. അല്ലയോ അർജുന, മഴ പെയ്യിക്കുന്നതും നിർത്തുന്നതും ഞാൻ തന്നെ. ഞാനാണ് അമൃതവും മൃത്യുവും ആത്മാവും ജഡവസ്തുവും എന്നിലാണ്. ഇവിടെ എന്താ പറയുന്നത്? ലക്ഷ്യം. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്താണ് ആയിരിക്കേണ്ടത്? നമ്മളോട് എന്താ ഭഗവാൻ പറഞ്ഞത്? ഭഗവത്ധാമത്തിൽ വരുന്നതാണ് നിങ്ങളുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. നമ്മൾക്ക് പല ലക്ഷ്യങ്ങൾ ഉണ്ടാവാം അല്ലേ? ബഹുശാഖാഹി അനന്തശ്ച. അപ്പോ പല ഭൗതിക ലക്ഷ്യങ്ങൾ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ ഭഗവാന്റെ അടുത്തേക്ക് പോകാൻ പറ്റില്ല. അപ്പൊ നമ്മളുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഭഗവാനായിരിക്കണം, ഭഗവാനിൽ എത്തുക എന്നുള്ളതായിരിക്കണം. ഭരണകർത്താവ്, അത് പറഞ്ഞു, ഈ ലോകത്തിന്റെ എല്ലാം കൺട്രോൾ ചെയ്യുന്നത് അതിനെ സൃഷ്ടിച്ച ഒരാളായിരിക്കും അല്ലെ? അപ്പൊ അതുകൊണ്ട് ഭരണകർത്താവാണ്. പ്രഭു, സാക്ഷി, അതുപോലെ തന്നെ ഭഗവാൻ സാക്ഷിയായിട്ട് എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് എല്ലാവരുടെ ഹൃദയത്തിലുണ്ട് അല്ലേ? അപ്പൊ നമ്മൾ എന്ത് ചെയ്താലും, നമ്മൾ ഉറങ്ങുമ്പോൾ ചെയ്യുന്ന കാര്യമാവട്ടെ, ഉറങ്ങാത്തപ്പോൾ ചെയ്യുന്ന കാര്യം ആവട്ടെ, ബോധത്തോടു കൂടി ചെയ്യുന്ന കാര്യമാവട്ടെ, ബോധമില്ലാണ്ട് ചെയ്യുന്ന കാര്യമാവട്ടെ, എല്ലാ കാര്യത്തിനും സാക്ഷിയായിട്ട് ആരാളുള്ളത്? ഭഗവാനാണുള്ളത്. അതുപോലെ എല്ലാവരുടെ വാസസ്ഥാനവും. ഇപ്പൊ ഭഗവാൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഈ ഭൂമിയിൽ ഭഗവാൻ തന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾക്ക് വാസസ്ഥാനം ഉണ്ടോ? ഇല്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എല്ലാം ഭഗവാൻ തന്നിട്ടുള്ളതാണ്. അതുപോലെ നമ്മളുടെ ചിന്തിക്കാനുള്ള കഴിവ് തന്നിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അതുപോലെ ഉറ്റമിത്രം, നമ്മൾ അന്ന് കഥ പറഞ്ഞു അല്ലെ? മരിക്കുമ്പോ 4 ഭാര്യമാര് ഉള്ള ഒരാളുടെ അവസാനം ആരാണ്ടായിരുന്നത്? ഭഗവാൻ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവുള്ളൂ. നമ്മൾ ഏത് ശരീരത്തിലേക്ക് പോകും, നമ്മൾ എത്ര ചീത്ത കർമ്മങ്ങൾ ചെയ്താലും മിണ്ടാതെ നമ്മുടെ കൂടെ വരുന്നുണ്ട് അല്ലെ? അതാലോചിച്ച് നോക്കൂ. ഇപ്പൊ നമ്മളെ ചീത്ത കാര്യങ്ങൾ ചെയ്ത് നമ്മൾക്ക് എന്തെങ്കിലും ദോഷം വരുന്നോ, എന്തെങ്കിലും കാര്യം ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ മക്കളെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്താക്കും അല്ലെ? അല്ലെങ്കിൽ മക്കൾ അച്ഛനമ്മമാരെ പുറത്താക്കും. സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് വേണ്ടി പുറത്താക്കുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പൊ ഭഗവാന്റെ ക്ഷമ ഒന്ന് ആലോചിച്ച് നോക്കൂ. എന്റെ മക്കളാണ്, അവര് വല്ലാണ്ട് വഴി തെറ്റി പോകരുത്. അവർ വഴി തെറ്റിപ്പോയി കഴിഞ്ഞാൽ അവരെ തിരിച്ചു കൊണ്ടുവരണം, അതിലുള്ള വഴി കാണിച്ചു കൊടുക്കണം എന്നുള്ളത് കൊണ്ട് എപ്പോഴും ഭഗവാൻ സാക്ഷിയായിട്ട് നമ്മുടെ കൂടെ ഉണ്ട്, ഓരോ പ്രവൃത്തികൾക്കും സാക്ഷിയായിട്ട്. പക്ഷെ അതിന്റെ ഇതെന്താണ്? ശിക്ഷ ചെയ്ത് കഴിഞ്ഞാൽ ഒരു അച്ഛനോ അമ്മയോ ശിക്ഷിക്കും നമ്മൾക്ക്, അല്ല ഏതെങ്കിലും തെറ്റ് ചെയ്താൽ ഒരു അച്ഛനും അമ്മയും ശിക്ഷ കൊടുക്കുമല്ലേ കുട്ടികൾക്ക്? അതെന്തിനു വേണ്ടിയിട്ടാണ്? നന്നാക്കാനാണ്. അതുപോലെ തന്നെ നമ്മൾ ചീത്ത കർമ്മങ്ങൾ ചെയ്യുമ്പോൾ അതിനുള്ള പണിഷ്മെന്റ് എന്തുകൊണ്ടാണ് തരുന്നത്? അതിൽ നിന്ന് മാറി ഭഗവാന്റെ അടുത്തേക്ക് നല്ല കാര്യങ്ങൾ ചെയ്ത് ഭഗവാന്റെ അടുത്തേക്ക് തിരിച്ചു പോകാനായിട്ടാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ഓരോ ശിക്ഷകളും, നമ്മളുടെ ഓരോ നമ്മൾക്ക് വരുന്ന ദുഃഖങ്ങളും എന്താണ്? നമ്മൾ ചെയ്ത പ്രവൃത്തികളുടെ ഫലങ്ങളാണ്. അത് ഒരു കറക്ഷനാണ്, കറക്ഷൻ പ്രോസസ്സാണ് എന്ന് മനസ്സിലാക്കണം. അല്ലയോ അർജുന, പിന്നെ എന്താ പറയുക? മഴ പെയ്യിക്കുന്നത് നിർത്തുന്നത്. അതുപോലെ മഴ പെയ്യുന്നത് ഭഗവാൻ മൺസൂണിലെ, അത് എപ്പോഴാ വരാന്ന് അറിയില്ല, എപ്പോഴാ നിൽക്കാന്ന് അറിഞ്ഞുകൂടാ. ചിലപ്പോൾ നമുക്ക് പ്രളയം വരുന്നു, ചിലപ്പോൾ വരൾച്ച വരുന്നു. എല്ലാത്തിനും കാരണം ഭഗവാനാണ്. അതുപോലെ മരണത്തിന് കാരണം ഭഗവാൻ തന്നെയാണല്ലേ? നമ്മുടെ മരണം ഏത് നിമിഷമാണ് വരണേന്നുള്ളത് നമ്മൾക്ക് പറയാൻ സാധിക്കുന്നുണ്ടോ? ഇല്ല. അത് നമ്മുടെ പ്രവൃത്തികൾക്ക് മേലെയാണ്, നമ്മുടെ അറിവിനും മേലെയാണ്. അപ്പൊ അതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്. നമ്മൾ ജനിക്കുന്നതും ഭഗവാന്റെ നിയന്ത്രണത്തിലാണ്, മരിക്കുന്നതും ഭഗവാന്റെ ധർമ്മത്തിലാണ്. അതുപോലെ ആത്മാവും ജഡവസ്തുവും, നമ്മുടെ ഈ ശരീരം എന്ന് പറയുന്നത് ഈ ആത്മാവില്ലെങ്കിൽ ജഡവസ്തുവാണല്ലേ? അതെല്ലാം ഭഗവാന്റെ സൃഷ്ടിയാണ്. അതുപോലെ ഈ ആത്മാവ്, ജീവാത്മാവിനെ സൃഷ്ടിച്ചിട്ടുള്ളത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാം ഭഗവാനിൽ നിന്ന് തന്നെയാണ് വരുന്നത്. സ്വർഗീയ സുഖങ്ങൾ കാംക്ഷിച്ച് വേദപഠനം നടത്തുന്നവരും സോമപാനം ചെയ്യുന്നവരും മറ്റൊരു വിധത്തിൽ ഭജിക്കുന്നത് തന്നെയാകുന്നു. പാപഫലങ്ങളിൽ നിന്ന് മുക്തരായി പുണ്യലോകമായ ഇന്ദ്രന്റെ സ്വർഗത്തിൽ ജനിച്ച് അവർ ദിവ്യസുഖങ്ങളെ അനുഭവിക്കുന്നു. അപ്പൊ ഇത് നമ്മൾ പലതവണ പറഞ്ഞതാണ്. ഇപ്പൊ എന്താണ്, നമ്മള് നല്ല കാര്യങ്ങൾ ചെയ്യുക, പുണ്യകർമ്മങ്ങൾ, ചാരിറ്റി, ഓരോ ഓർഫനേജിന് നമ്മൾ പണം കൊടുക്കുന്നു, ആൾക്കാരെ സഹായിക്കുന്നു, അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ടാവാം അല്ലേ? മറ്റുള്ളവർക്ക് നല്ലത് വരുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അതിലെ പുണ്യങ്ങൾ നമ്മൾക്ക് ഉണ്ടാവും. ആ പുണ്യഫലങ്ങൾ കൊണ്ട് ഈ ഭൂമിയുടെ അത്രയ്ക്ക് കഷ്ടപ്പാടില്ലാത്ത സ്വർഗ്ഗലോകങ്ങളിലേക്ക് പോവാം, മേലെയുള്ള ലോകങ്ങളിലേക്ക് നമ്മൾക്ക് പോവാം. ആ ലോകങ്ങളിൽ പോകുമ്പോൾ എന്താ ഉണ്ടാവുക? അവിടെ ഒരുപാട് സുഖങ്ങൾ കിട്ടും. പക്ഷെ എന്താണ്, നമ്മുടെ പുണ്യങ്ങളുടെ കാലാവധി നമ്മൾക്ക് എന്താണ് മനസ്സിലാവേണ്ടതെന്നുണ്ടെങ്കിൽ, നമ്മൾ പുണ്യങ്ങൾ ചെയ്യുന്നു, പാപങ്ങൾ ചെയ്യുന്നു. അപ്പൊ ഒരു പാപം ചെയ്തതിന്റെ കോമ്പൻസേഷൻ പുണ്യം വരില്ല. പുണ്യം തനിയ, പാപം തനിയ. അപ്പൊ പുണ്യങ്ങൾ ചെയ്തൊക്കെ പുണ്യഫലങ്ങൾ നമുക്ക് അനുഭവിക്കാം. പക്ഷെ അത് കഴിഞ്ഞാൽ നമ്മൾ പാപങ്ങളുടെ ഫലം അനുഭവിക്കണം. അല്ലാണ്ട് ഒരു പാപം ചെയ്തിട്ട് ഒരു പുണ്യം ചെയ്താൽ അത് ക്യാൻസൽ ആവില്ല. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ എത്ര ചെറിയ പാപം ചെയ്താലും അതിന്റെ ഫലം നമ്മൾ അനുഭവിക്കണം. അപ്പൊ അവിടെ എന്താണ്? അപ്പൊ ഇന്ദ്രലോകത്തിലൊക്കെ നമ്മൾ പോയി സുഖിച്ചു കഴിഞ്ഞിട്ട് എന്ത് വരണം? തിരിച്ചിങ്ങോട്ട് വരണം. അതിവിടെ ഉദാഹരണം എന്താ കാണിക്കണേ നോക്കൂ. ഒരു ജയന്റ് വീല്, ജയന്റ് വീല് കഴിഞ്ഞാൽ നമ്മൾ മേലെ പോയി കഴിഞ്ഞിട്ട് എല്ലാം വീക്ഷിച്ചു കഴിഞ്ഞ് പിന്നെന്താ അടുത്ത സ്റ്റെപ്പ്? എന്താ? മേലെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ താഴത്തേക്ക് വരണം അല്ലേ? അതുപോലെ തന്നെയാണ് ഈ സ്വർഗ്ഗലോകങ്ങൾ, ഹയർ പ്ലാനറ്റ്സിൽ പോകുന്ന ആൾക്കാർക്കൊക്കെ തിരിച്ചു വരണം. അപ്പൊ അത് ശാശ്വതമല്ല. ഇനി സ്വർഗീയമായ ഇന്ദ്രിയ സുഖങ്ങൾ ഒട്ടേറെ അനുഭവിച്ച് തങ്ങൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലമെല്ലാം നഷ്ടപ്പെടുമ്പോൾ അവർ നശ്വരമായ ഭൂമിയിലേക്ക് തിരിച്ചു വരുന്നു.
വേദത്രയ പ്രമാണങ്ങളിൽ ഉറച്ചു നിൽക്കുന്ന സുഖഭോഗാനുഷ്ഠികൾ ജന്മമൃത്യു പരമ്പരയല്ലാതെ മറ്റൊന്നും കിട്ടാനില്ല. അപ്പൊ എന്താണ്, ഈ സുഖങ്ങൾ മോഹിച്ചിട്ടാണ് നമ്മൾ ജീവിക്കണമെന്നുണ്ടെങ്കിൽ തിരിച്ച് വീണ്ടും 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 ഇതിൽ വന്നുകൊണ്ടിരിക്കണം. അതൊരു സൈക്കിളായിട്ട് നമ്മൾ വന്നുകൊണ്ടിരിക്കണം. നമ്മൾക്ക് ഭഗവാന്റെ നാമത്തിൽ പോകാനും പറ്റില്ല, ആ പരമാനന്ദ സുഖം നമ്മൾക്ക് അനുഭവിക്കാനും സാധിക്കില്ല. നമ്മൾ ഇതിൽ തന്നെ മുഴുകിക്കൊണ്ടിരിക്കും. ആൻഡ് നമ്മളുടെ ഭൗതിക ആഗ്രഹങ്ങൾ കൂടുന്നതിനനുസരിച്ച് നമ്മൾ ചെയ്യുന്ന പാപങ്ങൾ കൂടും. പിന്നെ നമ്മളുടെ മനുഷ്യജന്മത്തിൽ നിന്ന് താഴേക്ക് പോകാനുള്ള ചാൻസും ഉണ്ട്. ഒരു മൃഗ ജന്മത്തിലേക്ക് കൂടി പോകാനുള്ള ചാൻസ് ഉണ്ട് എന്ന് മനസ്സിലാക്കണം. അനന്യ ചിന്തയന്തോ മാം യജന പര്യുപാസതേ തേഷാം നിത്യാഭിയുക്താനാം യോഗക്ഷേമം വഹാമ്യകം. എന്റെ ദിവ്യരൂപത്തെ ധ്യാനിച്ചുകൊണ്ട് പൂർണ്ണമായ ഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്, അനന്യ ചിന്തയന്തോമാം, ഇതാണ് ശുദ്ധഭക്തി എന്ന് പറയുന്നത്. അനന്യഭക്തി, അനന്യ എന്ന് പറഞ്ഞാൽ അന്യ ചിന്തയില്ലാതെ അനന്യ ചിന്തയന്തോമാം, വേറെ യാതൊരു ചിന്തയും കൂടാതെ എന്ത് ചെയ്യണം, ദിവ്യരൂപത്തെ ധ്യാനിക്കണം. ഭഗവാന്റെ ആ എന്താണ് ഓടക്കുഴൽ ഊതുന്ന ഭഗവാനെ ധ്യാനിക്കണം. എന്താണ്, പൂർണ്ണഭക്തിയോടെ ആരാണോ എന്നെ എല്ലായ്പ്പോഴും ആരാധിക്കുന്നത് അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും. ആരാണോ എന്നെ അങ്ങനെ ധ്യാനിക്കുന്നത് അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു കൊടുക്കും. അത് ആത്മീയ കാര്യങ്ങൾ മാത്രമല്ല കേട്ടോ, ഭൗതിക കാര്യങ്ങൾ കൂടിയാണ് അത് ഉൾപ്പെടും. പക്ഷെ നമ്മളുടെ യോഗ്യത അനുസരിച്ച് നമ്മളുടെ പാപങ്ങൾ എത്രത്തോളം പോകുന്നോ നമ്മൾ അത്രയും സുഖമായിട്ടുള്ള ഒരു ലൈഫ് നമ്മൾക്ക് ഈ ജന്മത്തിൽ തന്നെ ഭഗവാൻ തരും. അപ്പൊ അവർക്ക് വേണ്ടുന്നതെല്ലാം ഞാൻ നൽകും, അവർക്കുള്ളതെല്ലാം ഞാൻ നിലനിർത്തുകയും ചെയ്യും. അതുപോലെ അവർക്ക് വേണ്ട കാര്യങ്ങളൊക്കെ നിലനിർത്തി കൊടുക്കുകയും ചെയ്യും. നഷ്ടപ്പെടില്ല എന്നർത്ഥം. ഇപ്പൊ ഉള്ള കാര്യങ്ങൾ നഷ്ടപ്പെടില്ല. അതുപോലെ നമ്മൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊക്കെ ഭഗവാൻ എത്തിച്ചു തരും എന്നുള്ളതാണ് പറയുന്നത്. മൃഗാരിക്ക് 3 നേരം ഭക്ഷണം, എത്ര പേർക്കുള്ള ഭക്ഷണമാണ് അവിടെ എത്തിച്ചു കൊടുത്തത് അല്ലെ ഭഗവാൻ. മൃഗാരി നാമം ചെല്ലാൻ തുടങ്ങിയപ്പോ അതുപോലെ തന്നെയാണ് ഭഗവാൻ നമുക്ക് എല്ലാം എത്തിച്ചു തരും എന്നാണ് പറയുന്നത്. യേപ്യ അന്യ ദേവതാ ഭക്തായ ജന്തേ ശ്രദ്ധയാനിതാ തേബി മാമേവ കൗന്ദേയായ ജന്ത്യ വിധിപൂർവകം. മറ്റു ദേവന്മാരുടെ ഭക്തന്മാരും വിശ്വാസപൂർവ്വം അവരെ ഉപാസിക്കുന്നവരും വാസ്തവത്തിൽ എന്നെ തന്നെയാണ് ഉപാസിക്കുന്നത്. കുന്തിപുത്ര, എന്നാൽ അവരെങ്ങനെ ചെയ്യുന്നത് വിധിപ്രകാരമല്ല. ഇവിടെ പറഞ്ഞത് നമ്മൾ ഇന്നലെ പറഞ്ഞതാണ്. ആക്ച്വലി ദേവതമാരെയാണ് ആരാധിക്കണമെന്നുണ്ടെങ്കിൽ അതിന്റെ ഫലം ആർക്കാണ് ചെല്ലുന്നത്, ഭഗവാനാണ് ചെല്ലുന്നത്. നമ്മൾ പറഞ്ഞു അല്ലെ, ഒരു ചെടിക്ക് വേരിന് വെള്ളം ഒഴിക്കുമ്പോൾ അല്ല അങ്ങനെ നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ നമ്മൾ വയറിനാണ് ഭക്ഷണം കൊടുക്കുന്നത്, അത് എല്ലായിടത്തേക്കും എത്തുന്നത് പോലെ ഭഗവാന്റെ ഭക്തന്മാർക്ക് കൊടുക്കുന്നത് ഭഗവാനാണ് അതിന്റെ ഫലം വരുന്നത്. പക്ഷേ അത് വിധിപൂർവമല്ല എന്നാണ്, അവിധിപൂർവമാണ്. അപ്പൊ അതാണ് പറയുന്നത്, നമ്മൾ എന്തിനാണ് വെള്ളം കൊടുക്കേണ്ടത്, വേരിന് വെള്ളം കൊടുത്താൽ എല്ലാ ദേവതമാരും പ്രീതിപ്പെടും. പക്ഷെ ഇതിൽ ഏതെങ്കിലും ഒരു ദേവതയെ മാത്രം നമ്മൾ ഉപാസിക്കുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഏതെങ്കിലും ഗണപതി ഭഗവാനെ മാത്രം നമ്മൾ ഉപാസിക്കുകയാണെന്ന് വിചാരിക്കൂ. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള ദേവതമാര് പ്രീതിപ്പെടും? ഇല്ല. പക്ഷെ ഭഗവാൻ കൃഷ്ണനെ പ്രീതിപ്പെടുത്തി കഴിഞ്ഞാൽ എല്ലാ ദേവതമാരും ഭഗവാന്റെ ദേഹത്തിലുള്ളവരാണ്, അതുകൊണ്ട് എല്ലാവരും പ്രീതിപ്പെടും. അതാണ് പറയുന്നത്, ദേവതമാരെ ആരാധിക്കുന്നവരൊന്നും വിധിപൂർവകമല്ല ചെയ്യുന്നത് എന്ന് പറയുന്നത്. യാന്തി ദേവഭ്രതാ ദേവാൻ പിതൃയാന്തി പിതൃഭ്രതാഹ ഭൂതാനി യാന്തി ഭൂതേച്ച യാന്തി മധ്യാജിനോപിമാം. ദേവന്മാരെ ആരാധിക്കുന്നവർ ദേവന്മാരോടൊപ്പം ജനിക്കും, പിതൃപൂജകർ പിതൃക്കളോടൊപ്പം ജനിക്കും, ഭൂതപ്രേതാദികളാവട്ടെ ഉപാസിക്കുന്നവരാവട്ടെ അവരോടൊപ്പമാവും ജനിക്കുക. എന്നെ ആരാധിക്കുന്ന ഭക്തന്മാർ എന്നോടൊപ്പം ജീവിക്കും. ഇവിടെ എന്താ പറയുന്നത്, യാന്തി ദേവഭ്രതാ ദേവാൻ. അപ്പൊ ദേവന്മാരെ ആരാധിക്കുന്നവര് ആ ദേവന്മാരുടെ, ഇന്ദ്രനെ ആരാധിക്കുന്നവർ ഇന്ദ്രലോകത്ത് പോകും, പിതൃക്കളെ ആരാധിക്കുന്നവര് പിതൃലോകത്ത് പോകും. അതുപോലെ ഭൂതഗണങ്ങള്, നമ്മള് ഭൂതം എന്താണ് പ്രേതം പിശാച് എന്നൊക്കെ പറയില്ലേ, അവരൊക്കെ പൂജിക്കുന്ന ആൾക്കാര് ആ ലോകത്തേക്ക് പോകും. അതുപോലെ തന്നെയാണ് പിതൃക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മൾ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു ദേഹം വന്നു കഴിഞ്ഞിട്ട് ഈ സൂക്ഷ്മ ശരീരം എന്ന് പറയുന്നത് പിതൃലോകത്ത് പോകും എന്നാണ് പറയുന്നത്. അപ്പോ അങ്ങനെയുള്ള ആൾക്കാര് ദേഹം വന്നിട്ട് പിതൃലോകത്ത് പോകും. അപ്പം ഈ ഭൂതങ്ങൾ പ്രേതങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ശരിക്കും നമ്മള് മരിച്ചു കഴിഞ്ഞാല് ഇപ്പൊ ഈ ആത്മഹത്യ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാല് ഒരു 70 വയസ്സ് വരെ ജീവിക്കണം എന്ന് വെച്ചോളൂ. അവരതിന് മുമ്പേ തന്നെ ആത്മഹത്യ ചെയ്തു, ഏതോ ഒരു കാരണം കൊണ്ടെന്ന് വിചാരിക്കുക. അപ്പൊ അതിനുശേഷം അവർക്ക് അതുവരെയും ശരീരം കിട്ടില്ല എന്നാണ് പറയുക. അപ്പൊ എന്തുണ്ടാവും, പക്ഷെ എന്താണെന്നുണ്ടെങ്കിൽ ഈ നമ്മളുടെ ശരീരം വിട്ടു പോകുന്ന ആൾക്കാർക്ക് അടുത്ത ശരീരം കിട്ടുന്നത് വരെയാണെന്നുണ്ടെങ്കിലും അവര് 70 വയസ്സിൽ അവർക്ക് ജീവിതം ഉണ്ടായിരുന്നല്ലോ, അതുവരെയ്ക്ക് അവർക്ക് ഈ ആത്മാവിന് ആ വിശപ്പും ദാഹവും ഒക്കെ അറിയും. പക്ഷെ ഭക്ഷണം കഴിക്കാൻ പറ്റുമോ? ഇല്ല. കാരണം എന്താണ്, നമ്മുടെ സൂര്യശരീരത്തിൽ കൂടിയാണ് ഭക്ഷണം കഴിക്കാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ആൾക്കാരെയാണ് ഈ എന്താ പറയാ ഗോസ്റ്റ് ഭൂതങ്ങൾ എന്ന് പറയാന്നൊക്കെ പറയും. അതുപോലെ പ്രേതം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്
നമ്മളുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് പോയി കഴിഞ്ഞാൽ 13 ദിവസം കഴിഞ്ഞിട്ടാണ് അടുത്ത സ്ഥലത്തേക്ക് പിതൃലോകത്തേക്ക് പോയി കഴിഞ്ഞിട്ട് ആണ് പിന്നെ അടുത്ത ദേഹം കിട്ടാൻ കുറെ പ്രൊസീജിയേഴ്സ് ഉണ്ട്. എനിക്ക് ഡീപ്പായിട്ട് പറയാൻ അറിയില്ല. പക്ഷെ അങ്ങനെ ആ ഒരു ഡ്യൂറേഷൻ ഉണ്ടല്ലോ 13 ദിവസം, അതുകൊണ്ടാണ് നമ്മൾ പിതൃകർമ്മങ്ങളൊക്കെ നമ്മൾ ചെയ്യും എന്ന് പറയുന്നത്. നമ്മൾ ചെയ്യുമല്ലോ അല്ലെ, ഇതാണ് ഈ നമ്മൾ അരിയൊക്കെ പിണ്ടം വെച്ച് അങ്ങനെയൊക്കെ ചെയ്യില്ലേ, പൂജകളൊക്കെ ചെയ്യുന്നത്. അതാണ് അത്ര അപ്പൊ അവരുടെ ഭക്ഷണം. അതുകൊണ്ടാണ് ദിവസം അവർക്ക് വേണ്ടി കർമ്മങ്ങൾ ചെയ്യുന്നത് എന്ന് പറയുന്നത് എന്നാണ് പറയുന്നത്. അപ്പൊ അങ്ങനെ എന്താണ് ഈ പിതൃക്കള്, ഇതൊക്കെ ഭൂതങ്ങള് പ്രേതങ്ങളൊക്കെ, അപ്പൊ അങ്ങനെ ഈ ഭൂതപ്രേതാദികളെയൊക്കെ ഉപാസിക്കുന്നവര് അവരെ ലോകത്ത് പോകുന്നതാണ് പറയുന്നത്. അപ്പൊ നമ്മൾ എന്താ മനസ്സിലാക്കുന്നത്, നമ്മൾക്ക് ഭഗവാൻ തന്നിട്ടുള്ള ശരീരം ഒരിക്കലും നമ്മളായിട്ട് നശിപ്പിക്കരുത്. കാരണം അത് നശിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ലോകത്ത് നമ്മൾ അനുഭവിച്ചതിനേക്കാളും എത്രയോ ഇരട്ടി ദുഃഖമാണ് പിന്നെ നമ്മൾ അനുഭവിക്കാൻ പോകുന്നത്, നമ്മുടെ കാലാവധി എത്തുന്നത് വരയ്ക്കും എന്ന് മനസ്സിലാക്കണം. അത് അത്രയും വലിയ ഒരു കൊടുമ എന്ന് പറയുന്നത് അത്രയും വലിയൊരു ഇതാണ്, ടോർച്ചറാണ്. അപ്പോ ഇവിടെ എന്താ പറയുന്നത്, ഓരോരുത്തരും അവരവരുടെ ലോകത്തിലേക്കാണ് പോവുക. അപ്പൊ നമ്മൾക്ക് സുഖമായിട്ട് ജീവിക്കണം, പരമാനന്ദ സുഖമാണ് വേണ്ടത്. ഇനി തിരിച്ചു വരണ്ടെന്നുണ്ടെങ്കിൽ ആരെയാണ് ധ്യാനിക്കേണ്ടത്? ഭഗവാനെ ധ്യാനിക്കണം. പത്രം പുഷ്പം ഫലം തോയം യോമേ ഭക്ത്യാ പ്രയച്ഛതി ഭക്ത്യുപഹൃതകാം അസ്നാമി പ്രയതാത്മനക. സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാൾ എനിക്ക് അർപ്പിക്കുന്നത് എന്തും, ഇലയോ പൂവോ ഫലമോ ജലമോ ആകട്ടെ, ഞാൻ അത് സ്വീകരിക്കും. ഇവിടെ ഭഗവാൻ എന്താ പറയുന്നത്? പത്രം പുഷ്പം ഫലം തോയം, എനിക്ക് ഇന്നത് വേണമെന്നൊന്നുമില്ല. അപ്പൊ ഭഗവാൻ ആലോചിച്ച് നോക്കിക്കോളൂ, ഭഗവാൻ സച്ചിദാനന്ദ ബ്രഹ്മാണ്. അപ്പൊ ഭഗവാന് വിശപ്പില്ല, ദാഹമില്ല, ഭഗവാന് ഭക്ഷണത്തിന്റെ ആവശ്യമുണ്ടോ? ഇല്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഭക്ഷണവും വെള്ളമൊക്കെ നമ്മൾ ഓഫർ ചെയ്യണമെന്ന് പറയുന്നത്, പ്രസാദമായിട്ട് കൊടുക്കണം എന്ന് പറയുന്നത്? അത് ഒരു എന്താണ്, സ്നേഹത്തിന്റെ പുറത്ത് നമ്മൾ കൊടുക്കുന്നതാണ്. നമ്മൾ ഒരു സ്നേഹ പ്രകടനമാണ്. അതുകൊണ്ടാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്, ഭക്തിയോട് കൂടി കൊടുക്കുമ്പോൾ. അപ്പൊ എന്താണ് പറയുന്നത്? ഭഗവാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല, എനിക്ക് ഭക്തിയോട് കൂടി തരൂ, നീ ഒരില തന്നാലും മതി, ഒരു പൂ തന്നാലും മതി, അല്ലെ ഒരു തുളസിയുടെ ഇലയോ ഒരു പൂവോ, എന്ത് പൂവായാലും കുഴപ്പമില്ല, എന്തെങ്കിലും ഒരു ഫ്രൂട്ട്സ് എന്തെങ്കിലും വെക്കുക. ഒന്നുമില്ലെങ്കിൽ തുളസി ഇല ഇട്ടിട്ട് കുറച്ച് വെള്ളമെങ്കിലും പൂജാ റൂമിൽ വെക്കുക ഭഗവാന് വേണ്ടിയിട്ട്. അത് എങ്ങനെ വെക്കണം? ഭക്തിയോട് കൂടിയിട്ട്, സ്നേഹത്തോട് കൂടിയിട്ട്. നമ്മളൊരു വിഗ്രഹം വെച്ചിരിക്കുന്നു എന്നുള്ളതല്ല. അർച്ചവിഗ്രഹം എന്ന് പറയുന്നത് ഭഗവാന്റെ രൂപമാണ്. ഭഗവാന് നമ്മൾക്ക് ഏറ്റവും എളുപ്പത്തില്, നമ്മൾക്ക് ഗോലോക വൃന്ദാവനത്തിലുള്ള ഭഗവാനെ പോയിട്ട് അവിടെ പൂജിക്കാൻ പറ്റില്ലല്ലോ. അതുപോലെ അമ്പലത്തിൽ എല്ലാവർക്കും പൂജിക്കാൻ സാധിക്കില്ല. അതുകൊണ്ട് ഭഗവാൻ നമ്മൾക്ക് തന്നിട്ടുള്ള ഒരു രൂപമാണ് ഈ നമ്മളുടെ വീട്ടിലൊക്കെ ചില ഒരു ഫോട്ടോ ആവട്ടെ, ഒരു ചെറിയ വിഗ്രഹമാവട്ടെ, അതെല്ലാം. അപ്പൊ ആ വിഗ്രഹത്തിൽ കൂടി വന്നിട്ട് കണ്ണുകളിൽ കൂടിയിട്ട് ഭഗവാൻ നമ്മളുടെ ഭക്ഷണം സ്വീകരിക്കും എന്നാണ് പറയുന്നത്. കണ്ണുകളിൽ കൂടിയാണ് ഭഗവാൻ സ്വീകരിക്കുന്നത്. അങ്കാനിയസ്യ സകലേന്ദ്രിയ വൃത്തിമന്തി എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മസംഹിതയിൽ ഒരു മനോഹരമായിട്ടുള്ള ശ്ലോകം ഉണ്ട്. അതിലാണ് പറയുക, കണ്ണുകൾ കൊണ്ട് ഭഗവാൻ സ്നേഹത്തോടു കൂടി കൊടുക്കുന്ന എല്ലാ ആഹാരവും സ്വീകരിക്കുന്നു. എന്നിട്ട് അതിന്റെ റെമനൻസ്, അതിന്റെ ബാക്കിയാണ് നമ്മൾ പൂജാ റൂമിൽ നിന്ന് എടുക്കുന്നത് എന്ന് മനസ്സിലാക്കണം. ഭഗവാൻ അതുകൊണ്ടാണ് നമുക്ക് അത് കുറച്ചും കൂടി ടേസ്റ്റ് ആയിട്ട് തോന്നുന്നത്. അപ്പൊ ഇവിടെ എന്താ പറയുന്നത്? സ്നേഹത്തോടും ഭക്തിയോടും കൂടി ഒരാള് ഇലയോ പൂവോ ഫലോ ജലമോ ഭാവമാണ് ഭഗവാൻ നോക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു കഥയുണ്ട്, സമയത്രയും നോക്കട്ടെ. ഒരു ബ്രാഹ്മണൻ അയാൾ ഭയങ്കര ദരിദ്രനാണ് കേട്ടോ, പക്ഷെ ഭയങ്കര ഭക്തനാണ്, കൃഷ്ണഭക്തനാണ്. അപ്പൊ എന്ത് ചെയ്യും? നല്ല ആഗ്രഹമാണ്, നല്ല വിധമായിട്ട് പായസം വെച്ച് കൊടുക്കണം, അതുപോലെ എന്തെങ്കിലുമൊക്കെ അതേമാതിരി നേദിക്കണം എന്നൊക്കെ ആഗ്രഹമാണ് അയാൾക്ക്. അപ്പൊ അയാൾ എന്ത് ചെയ്യും എന്നുണ്ടെങ്കിൽ ഒന്നും നിവർത്തിയില്ലല്ലോ. അപ്പൊ രാവിലെ എണീറ്റ് വിളക്കൊക്കെ കൊളുത്തി വെച്ച് കഴിഞ്ഞിട്ട് മനസ്സിൽ ഇങ്ങനെ ധ്യാനിക്കും, ഞാൻ ഇന്ന ഇതാണ് ഉണ്ടാക്കണം. അപ്പൊ അത് ഓരോ സ്റ്റെപ്പും മനസ്സിലിങ്ങനെ ധ്യാനിച്ചാണ് കൊണ്ടുവരിക. പായസം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം പാല് തിളപ്പിച്ചു വെച്ചു, അത് കഴിഞ്ഞിട്ട് എന്താണ് അരി വന്നു കഴിഞ്ഞിട്ട് നമ്മൾ പാകത്തിന് വേവിച്ച്, പഞ്ചസാര ഇടുന്നത്, നെയ്യ് ചേർക്കുന്നത്, അതുപോലെ നട്ട്സ് ഇതാവണത്, അതൊക്കെ ഇങ്ങനെ മനസ്സിൽ ഓരോ സ്റ്റെപ്പായിട്ട് ഇങ്ങനെ ആലോചിക്കും കേട്ടോ അയാള്. എല്ലാ ദിവസവും അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ ഒരു ദിവസം സീഡ് റൈസ് ആണ്, അത് നോർത്ത് ഇന്ത്യയിലാണ് അധികം ഉണ്ടാക്കുക, സീഡ് റൈസ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ നമ്മുടെ പായസത്തിനെക്കാളും ഏകദേശം അതേമാതിരി തന്നെ കുറച്ച് വ്യത്യാസം ഉണ്ടാവും അത്. അപ്പൊ സീഡ് റൈസ് ഒക്കെ ഇങ്ങനെ എല്ലാം ഉണ്ടാക്കി കഴിഞ്ഞിട്ട് തുളസിയുടെ ഇലയിട്ടിട്ട് നേദിക്കണം. ആ ലെവലെത്തി, മനസ്സിലാണ് കേട്ടോ ആലോചിക്കണം. അപ്പൊ നേദിച്ചിക്കാനുള്ള സമയത്ത് തോന്നും, അയ്യോ നല്ല ചൂടാണല്ലോ, ഞാൻ ഇപ്പൊ തന്നെയല്ലേ ഉണ്ടാക്കി വെച്ചല്ലോ, അതിന്റെ ചൂടൊന്ന് നോക്കണം. ആ ഒരു ഭാവത്തോട് കൂടിയിട്ട് കയ്യ് അതിൽ മുക്കാണ്. അപ്പൊ ആ വിരൽ പൊള്ളും എന്നാണ് പറയുന്നത്. അപ്പണ്ട് ഇവിടെ വൈകുണ്ഠത്തിലിരുന്ന് നമ്മുടെ വിഷ്ണു ചിരിക്കുകയാണ്. അപ്പൊ ലക്ഷ്മി ദേവി ചോദിക്കും, എന്താണ് അങ്ങ് ചിരിക്കുന്നത് എന്ന് ചോദിക്കും. അപ്പൊ പറയും, ഒന്നുമില്ല, ഞാൻ നിനക്കത് കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് അപ്പൊ തന്നെ വിമാനത്തിൽ വന്നു കഴിഞ്ഞിട്ട് ഇയാളെ കൂട്ടിയിട്ട് വൈകുണ്ഠത്തിൽ പോവാണ് വിഷ്ണുദൂതന്മാർ വന്നിട്ട്. എന്നിട്ട് ആ അനുഗ്രഹം മോക്ഷം കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോഴാണ് അപ്പൊ ഭഗവാൻ എന്താണ്, ഇത്രയും നമ്മള് ഇമാജിനേഷനിൽ ചെയ്ത ഒരു കാര്യം പോലും ഭഗവാൻ അത്രയും ഇതായിട്ടാണ് സ്വീകരിക്കുന്നത്. അപ്പൊ നമ്മൾ യഥാർത്ഥത്തില്
ഒരു പത്രം അത് വിചാരിച്ചിട്ട് നമ്മൾക്ക് കഴിവുണ്ട്, നമ്മളെ മനസ്സുകൊണ്ട് അങ്ങനെ ചെയ്യാമെന്നല്ല, കഴിവില്ലാത്തത് കൊണ്ടാണ്. അപ്പൊ നമ്മളുടെ കഴിവിനനുസരിച്ച് എന്താണോ ഭഗവാൻ ചെയ്യാൻ പറ്റുക എന്നുള്ളത് ഭഗവാന് വേണ്ടി ചെയ്യുക. എന്താ ഒരു പുഷ്പമോ ഇലയോ പൂവോ എന്തെങ്കിലും. യത്കരോഷി യദശ്നാസി യജ്ജുഘോഷി ദദാസി യത്പസസ്യ കൗന്ദേയ തത്കുരുഷ്യാമതർപ്പണം. നീ എന്ത് ചെയ്യുന്നുവോ, എന്ത് നിവേദിക്കുന്നുവോ, ഭക്ഷിക്കുന്നുവോ, എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, കുന്തിപുത്ര അതെല്ലാം എനിക്കായി അർപ്പിച്ചു ചെയ്യുക. അപ്പൊ എന്താണ് പറയുന്നത്? യത് കരോഷി, എന്ത് നീ ചെയ്യുന്നുവോ അതെന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി സമർപ്പിക്കണം. അതുപോലെ എന്ത് ചെയ്യുകയാണെങ്കിലും, ഇപ്പൊ നമ്മൾ പറഞ്ഞു തന്നെയാണെങ്കിലും എല്ലാ കർമ്മങ്ങളും ഭഗവാന് വേണ്ടി സമർപ്പിക്കുക. അതുപോലെ എന്ത് നിവേദിക്കുന്നുവോ അത് ഭഗവാന് വെക്കുക. അതായത് പല ദേവതന്മാർക്ക് വെക്കേണ്ട ആവശ്യമില്ല, ഭഗവാന് വെച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇനിയിപ്പോ എന്ത് ഭക്ഷിക്കുകയാണെങ്കിലും ഭഗവാനെ ഓർത്തിട്ട് ഭക്ഷിക്കുക. ആ നിവേദിച്ച സാധനം നമ്മൾ ഭക്ഷിക്കുക പ്രസാദമായിട്ട്. പിന്നെ എന്ത് ദാനം ചെയ്യുന്നുവോ, എന്ത് നീ ദാനം ചെയ്താലും എന്ത് ചെയ്യണം? ഭഗവാന് വേണ്ടി ദാനം ചെയ്യുക. ഇപ്പൊ ഭഗവാന്റെ അമ്പലങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇത് മാറി കൊടുക്കാം, ഡൊണേഷൻ മാറി കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ അവിടെ അമ്പലങ്ങളിൽ അന്നദാനങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് കൊടുക്കാം, അങ്ങനെയൊക്കെ കൊടുക്കാം. എന്ത് തപശ്ചര്യകൾ അനുഷ്ഠിക്കുന്നുവോ, എന്ത് ഇതാണ് തപശ്ചര്യകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പൊ നമ്മൾക്ക് ഇവിടെ വേറെ തപസ്സുകളും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. ഹരികൃഷ്ണ മന്ത്രം നമ്മൾ ജപിച്ചാൽ മതി. അതെല്ലാം എന്ത് ചെയ്യാം? ഭഗവാന് വേണ്ടിയിട്ട് സമർപ്പിക്കാനാണ് ഇവിടെ പറയുന്നത്. സമോഹം സർവഭൂതേഷു നമേദേഷു സ്തിന പ്രിയക യേ ഭജന്തി തു മാം ഭക്ത്യ മയീ തേ തേഷു ചാപ്യകം. എനിക്ക് ആരോടും അസൂയയില്ല, പക്ഷപാതവുമില്ല, എല്ലാറ്റിനോടും സമഭാവനയാണ് എനിക്കുള്ളത്. പക്ഷെ ഭക്തി പുരസ്സരന്മാരാണോ എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? എല്ലാവരും എനിക്ക് തുല്യരാണ്. ഇപ്പൊ ഒരു അച്ഛനും അമ്മയ്ക്കും എല്ലാ മക്കളും തുല്യരായിരിക്കും അല്ലെ? പക്ഷേ ഇപ്പോ കുറെയൊക്കെ വലുതായി കഴിഞ്ഞു, അവർക്കൊക്കെ ജോലിയായി കഴിഞ്ഞു, അച്ഛനും അമ്മയും വൃദ്ധരായി വീട്ടിൽ തനിയായിരിക്കുന്ന സമയത്ത് അവരുടെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നത് ഒരു മകനാണെന്ന് വിചാരിക്കും. മറ്റയാൾ തിരിഞ്ഞേ നോക്കണില്ല, അയാളുടെ സ്വാർത്ഥ താല്പര്യങ്ങൾക്ക് അയാളെ വൈഫ് കുട്ടികളായിട്ട് സുഖമായിട്ട് ജീവിക്കുകയാണെന്ന് വിചാരിക്കും. ആരോടാണ് അവർക്ക് താല്പര്യം ഉണ്ടാവുക? അവരുടെ കാര്യങ്ങൾ അറിഞ്ഞ് അവർക്ക് ഭക്ഷണം ത്തിനുള്ള കാര്യങ്ങൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഭക്ഷണം പാകം ചെയ്ത് കൊടുത്ത് അവർക്ക് വയ്യാണ്ടാകുമ്പോൾ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോയി അവരെ തിരിച്ചു കൊണ്ടുവന്ന് അവര് നന്നായി വെക്കുന്ന ആൾക്കാർക്ക് അല്ലെ, അവരോട് കുറച്ച് സ്നേഹം കൂടുതൽ ഉണ്ടാവില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞിട്ട് മറ്റേ മകനോട് സ്നേഹം ഇല്ല എന്നല്ല. പക്ഷെ ഇങ്ങനെ ചെയ്യുന്ന ആൾക്കാരോട് കുറച്ച് സ്നേഹം കൂടുതൽ നമ്മൾക്ക് ഉണ്ടാവും, ആർക്കായാലും ഉണ്ടാവും അല്ലെ? അത് നമുക്ക് നിഷേധിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുപോലെ തന്നെയാണ് ഭഗവാനെ കുറിച്ച് ഓർത്ത് ഭഗവാന് വേണ്ടി ഒരു ഇല സമർപ്പിക്കുക, ഒരു വെള്ളം വെക്കുന്ന ആൾക്കാരോട് ഭഗവാന് കുറച്ച് സ്നേഹം കൂടുതൽ തോന്നും. എല്ലാവരും മക്കളാണ്, പക്ഷെ ഇങ്ങനത്തെ മക്കളോട് കുറച്ചും കൂടി സ്നേഹം കൂടും. അതാണ് പറയുന്നത്. എന്നെ ഭക്തിപരസരം ആരാണോ എന്നെ സേവിക്കുന്നത്, അയാൾ എന്റെ സുഹൃത്തും ഞാൻ അയാളുടെ സുഹൃത്തുമാണ്, അവൻ എന്നിൽ അധിവസിക്കുന്നു. അപ്പൊ അവരുടെ ഉള്ളില് ഭഗവാൻ ഈ ആൾക്കാരെ എല്ലാ കാര്യങ്ങളും ഭഗവാൻ നോക്കിക്കൊള്ളുന്നതാണ്. അവശ്യ രക്ഷിപ്പോ കൃഷ്ണ എന്നുള്ള ലെവലിൽ നമ്മൾ ഗ്രഹിക്കാനായിട്ട് സാധിക്കും. അഭിചേത്സു ദുരാചാരോ ഭജതേ മാം അനന്യഭാഗ് സാധുരേഖാസമന്തവ്യകാസം സമൃക് വ്യവസിതോ ഹി സഖ. ഒരാൾ അത്യന്തം ഹീനമായ ദുഷ്കർമ്മം ചെയ്താൽ പോലും ഭക്തിപൂർവ്വം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്ന പക്ഷം അയാളെ സാധു എന്ന് കരുതണം. കാരണം തന്റെ ദൃഢവിശ്വാസത്തിൽ അദ്ദേഹം ശരിയായി വർത്തിക്കുന്നു. ഇവിടെ എന്താ പറയുന്നത്? ഒരാള് അത്രയും ചീത്ത കർമ്മമാണ് ചെയ്തതെന്ന് വിചാരിക്കൂ, അത് കഴിഞ്ഞിട്ട് ഭഗവത് സേവനത്തിലേക്ക് വരികയാണ്. അപ്പൊ അയാളുടെ കഴിഞ്ഞ കാര്യങ്ങളെ കുറിച്ച് നിങ്ങൾ അങ്ങനെയായിരുന്നില്ലേ, നിങ്ങൾ എത്ര ചീത്ത ആളായിരുന്നു, അങ്ങനെ കുത്തി കാണിക്കരുത് എന്നാണ് പറയുന്നത്. അയാളെയും ഒരു ഭക്തനായിട്ട് കാണണം. അതിന് ഉദാഹരണമായിട്ട് ഇവിടെ കാണിക്കുന്നത് ജഗായി മത എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. ചൈതന്യ മഹാപ്രഭുവിന്റെ കാലത്തുണ്ടായിരുന്ന രണ്ട് അസുര സ്വഭാവികളായിട്ടുള്ള ആൾക്കാരായിരുന്നു. എല്ലാവരും ഉപദ്രവിക്കും, ആരെ ഉപദ്രവിക്കാനും അവർക്ക് കുഴപ്പമില്ല, അടിക്കും ഇടിക്കും എല്ലാ കാര്യങ്ങളും ചെയ്ത് അത്രയും വൃത്തികെട്ട ആൾക്കാരാണ് ജഗായി മത എന്ന് പറയുന്നത്. അപ്പൊ നിത്യാനന്ദ പ്രഭു ആണ് ബലരാമന്റെ സ്ഥാനത്ത് ചൈതന്യ മഹാപ്രഭുവിന്റെ കൂടെ ഉണ്ടാവുന്നത് കേട്ടോ. ഇതില് കൃഷ്ണലീലയില് ബലരാമനാണ്, ഇവിടെ നിത്യാനന്ദ പ്രഭുവാണ്. അപ്പൊ നിത്യാനന്ദ പ്രഭുക്ക് എന്ന് വിചാരിക്കും, പിന്നെ അദ്വൈതം നമ്മൾ ആ പഞ്ചതത്വ മന്ത്രം ജപിക്കണില്ലേ, അതിലെ ഓരോരുത്തരും അപ്പൊ അവര് എന്ത് വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഓക്കെ ഈ ജഗായി മതായിയെ നമ്മള് ഭക്തരാക്കി മാറ്റി കഴിഞ്ഞാൽ ബാക്കി എല്ലാവർക്കും വിശ്വാസം വരും ഈ ചൈതന്യ മഹാപ്രഭുവിന്റെ മേലെ. ഈ എല്ലാവരിലും നമുക്ക് ഹരികൃഷ്ണ മന്ത്രം എത്തിക്കാനായിട്ട് സാധിക്കും എന്ന് വിചാരിച്ചിട്ട് നിത്യാനന്ദ പ്രഭു വന്നിട്ട് ഇവരോട് പറയും, നിങ്ങൾ ഈ പ്രവൃത്തികളൊക്കെ ഉപേക്ഷിച്ച് ഹരികൃഷ്ണ മന്ത്രം ജപിക്കുന്നു. അവർക്ക് നല്ല ദേഷ്യം വന്ന് ചീത്ത പറഞ്ഞു വിടും കേട്ടോ. ആദ്യത്തെ ദിവസം ഒന്നും ഉണ്ടാവില്ല. രണ്ടാമത്തെ ദിവസം നിത്യാനന്ദ പ്രഭു വീണ്ടും വരും.
ഇവരോട് പറയാനായിട്ട്. അപ്പോ അതിൽ ഒരാൾക്ക് കുറച്ചിങ്ങനെ വിശ്വാസം തോന്നും മാറിയാലോ എന്ന്. മറ്റാൾ ദേഷ്യം വന്ന് എന്ത് ചെയ്യും, ഒരു കല്ല് എടുത്തിട്ട് എറിയാണ്. അപ്പൊ നിത്യാനന്ദ പ്രഭുവിന്റെ നെറ്റിയിലാണ് കൊള്ളുക. എന്നിട്ട് അങ്ങനെ ചോര വന്നുകൊണ്ടിരിക്കും. അപ്പൊ ഇത് കാണുമ്പോ ചൈതന്യ മഹാപ്രഭുവിന് ഭയങ്കര ദേഷ്യം വരും. കാരണം ഏതൊരാളും നമ്മൾ വേറെ എന്ത് വേണമെങ്കിലും നമ്മൾ കോപം നിയന്ത്രിക്കാം, പക്ഷെ ഒരു ഭക്തനെ ഉപദ്രവിക്കുമ്പോൾ നമ്മൾ മിണ്ടാതിരിക്കാൻ പാടില്ല എന്നാണ് പറയുന്നത്. അതാണ് ഹനുമാൻ ചെയ്തത് അല്ലെ, ലങ്ക നശിപ്പിച്ചു. പക്ഷെ അതിനെ നമ്മൾ നല്ല കാര്യമായിട്ടല്ലേ നമ്മൾ എടുക്കുക, ശരിക്കും നശിപ്പിക്കുകയാണ് ചെയ്തത് അല്ലെ. അപ്പോ ചൈതന്യ മഹാപ്രഭുവിന് കോപം വന്നിട്ട് ഇന്നുണ്ടാവും, ചക്രം എറിയും, സുദർശന ചക്രം എറിയാണ് അവർ. അപ്പൊ എറിയാൻ വരുമ്പോഴേക്കും നിത്യാനന്ദ പ്രഭു വന്നിട്ട് പറയും, അങ്ങ് ഭക്തനാണ്, ഭക്തരൂപത്തിലാണ് അവതരിച്ചിട്ടുള്ളത്, അതുകൊണ്ട് ആരെയും ഉപദ്രവിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് അവർക്ക് അനുഗ്രഹം കൊടുക്കൂ, അവരെ കൊല്ലരുത് എന്ന് പറയും. അപ്പൊ ഈ സുദർശന ചക്രം വരുമ്പോൾ ഇവർക്ക് മനസ്സിലായി ഇനി മരിക്കാനാ പോണെന്ന്. അപ്പൊ അവര് വേഗം തന്നെ സറണ്ടറായി ഭക്തന്മാരായിട്ട് മാറുകയാണ് ചെയ്യുന്നത്, ശുദ്ധ ഭക്തന്മാരായിട്ട് മാറും അവര്. അപ്പോ അത്രയും അധപ്പതിച്ച് കിടക്കുന്ന ആൾക്കാർ പോലും ഭഗവത് സേവനത്തിൽ വന്നു കഴിഞ്ഞാൽ, ഒരു ഭഗവാന്റെ ഒരു ശുദ്ധ ഭക്തന്റെ അധീനത്തിൽ വന്നു കഴിഞ്ഞാൽ ശുദ്ധ ഭക്തന്മാരായിട്ട് അവരും മാറും. അപ്പൊ എന്താ പറയുന്നത്, അപ്പൊ അവരെ കളിയാക്കുക അങ്ങനെയല്ല നമ്മൾ ചെയ്യേണ്ടത്, അവരെ എങ്ങനെ ഭക്തിയുത മാർഗത്തിലേക്ക് കൊണ്ടുവരാം എന്നുള്ളതായിരിക്കണം നമ്മുടെ മനസ്സിൽ തോന്നേണ്ടത്. ക്ഷിപ്രം ഭവതി ധർമാത്മാ ശശ്വച്ചാന്തി നികച്ചതി കൗന്ദേയ പ്രതിജാനീകി നമേ ഭക്ത പ്രണശ്യതി. അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കുന്നില്ല എന്ന് കുന്തിപുത്ര ഉറപ്പിച്ചു പ്രഖ്യാപിക്കൂ. അപ്പൊ ഇത് ഭഗവാന്റെ പ്രോമിസ് ആണ്. ഇതാണ് നമ്മൾ ഈ ശ്ലോകമാണ് ഏറ്റവും ശ്രദ്ധിച്ച് കേൾക്കേണ്ടത് ഈ ക്ലാസ്സിലുള്ള ഓരോരുത്തരും. ഭഗവാൻ എന്താണ് നമ്മളോട് പ്രോമിസ് ചെയ്യുന്നത്? അവൻ വേഗത്തിൽ ധാർമ്മികനായി തീർന്ന് ശാശ്വതമായ ശാന്തി നേടുന്നു. അപ്പൊ ഭക്തിയുത സേവനം ചെയ്യുന്ന ആൾക്കാർ എത്ര ദുഷ്ടകർമ്മങ്ങൾ ചെയ്ത ആൾക്കാരായാലും ശരി, ഭക്തിയുടെ നാമം ചെല്ലാൻ തുടങ്ങി, ഭഗവാനെ സേവിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ, ഇതുപോലെ ഭഗവാൻ എന്തെങ്കിലും ഒരു നിവേദ്യം വെച്ചു കഴിഞ്ഞാൽ, ഒരു പത്രമോ പുഷ്പമോ എന്തെങ്കിലുമൊക്കെ ചെയ്ത് അങ്ങനെ നമ്മൾ പൂജ ചെയ്യുകയാണെങ്കിൽ, ഭഗവാനെ ആരാധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ശാന്തി കിട്ടും അവർക്ക്. എന്റെ ഭക്തന് ഒരിക്കലും നാശം സംഭവിക്കില്ല. ഇതാരാണ് പറയുന്നത്? ഭഗവാൻ. പക്ഷെ അതാ ഭഗവാൻ സ്വയം പറയല്ല ചെയ്യുന്നത്. എന്താണ് പറയുന്നത്? അർജുന, നീ എല്ലാവരോടും പറയണം, കാരണം അവർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല എന്നുള്ളത്. കാരണം എന്താണ്? ഭഗവാന് ഭക്തന്മാരോട് കൂടുതൽ പ്രിയമാണ്. ഭഗവാന്റെ വാക്ക് വേണമെങ്കിൽ തെറ്റിക്കാം അന്ന് പറഞ്ഞില്ലേ, ഭഗവാൻ പറഞ്ഞതാണ് ആയുധം എടുക്കില്ല എന്ന്. പക്ഷെ എന്ത് ചെയ്തു? അർജുനനെ രക്ഷിക്കണം, ഭീമന്റെ വാക്ക് പാലിക്കണം എന്നതുകൊണ്ട്, ഭക്തന്റെ വാക്ക് പാലിക്കണം എന്നതുകൊണ്ട് തേരിന്റെ ചക്രം ഊരിയെടുത്തുള്ളേ. കാരണം ഭീഷ്മരാണ് പറഞ്ഞത് ഭഗവാനെ കൊണ്ട് ആയുധം എടുപ്പിക്കുന്നത്. അപ്പൊ ഭക്തന്റെ വാക്കിനാണ് കൂടുതൽ വില കൊടുത്തത് ഭഗവാൻ. അപ്പൊ ഒരിക്കലും ഭക്തന്റെ ഒരു വാക്ക് തെറ്റിക്കില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്, കുന്തിപുത്ര നീ പ്രഖ്യാപിക്കൂ എന്ത്, ഇങ്ങനെ ഭക്തിയുത സേവനങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്ക് ഒരിക്കലും നാശം സംഭവിക്കില്ല, അവരെന്റെ അടുത്ത് വരും എന്നുള്ളത്. മാം കി പാർത്താവ്യ ഭാസ്യ ഏപിസ്യു പാപയോനയഥ സ്ത്രീയോ വൈശ്യാസ്തഥാ ശൂദ്രാസ്തേബിയാന്തി പരാങ്കതി. പാർത്ത, എന്നെ ആശ്രയിക്കുന്നവർ അധമകുലത്തിൽ പിറന്നവരോ സ്ത്രീകളോ കച്ചവടക്കാരോ ശൂദ്രരോ ആരായാലും ശരി പരമപദം പ്രാപിക്കും. ആൻഡ് രണ്ടാമത് എന്താ പറയുന്നത്? അടുത്തത് അതില് നമ്മൾക്ക് കാസ്റ്റ് ക്രീഡ് ഏതും ഇല്ല, ഉന്നത വിദ്യാഭ്യാസം ഉള്ളവരെന്നില്ല, ശൂദ്രരെന്നില്ല, സ്ത്രീകളെന്നില്ല, തെറ്റ് ചെയ്യുന്നവരില്ല, തെറ്റ് ചെയ്യാത്ത ആൾക്കാരെന്നില്ല, ചണ്ടാളന്മാരായാലും ശരി, അതായത് നായയുടെ മാംസം ഭക്ഷിക്കുന്ന രീതിയിൽ അധപ്പതിച്ച ആൾക്കാരായാലും ശരി, ഏതാൾക്കാരാണെങ്കിലും ശരി, ഭക്തിയുത സേവനങ്ങൾ ചെയ്താൽ എന്റെ പരമപദം പ്രാപിക്കും എന്നാണ് പറയുന്നത്. മന്മനാഭവം മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈഷതി യുക്തൈവം ആത്മാനം മത്പരായണ. ഇതൊരു ഇമ്പോർട്ടൻറ്റ് ശ്ലോകമാണ് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിക്കുക, ഭക്തനായിരിക്കുക, എന്നെ ആരാധിക്കുകയും പ്രണമിക്കുകയും ചെയ്യുക, എന്നിൽ തന്നെ പൂർണ്ണമായും മുഴുകുക. എന്ത് ചെയ്യണം? എന്നിൽ മനസ്സുറപ്പിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണം? ഹരേ കൃഷ്ണ മന്ത്രം ജപിക്കണം. ഭക്തനാവണം. എങ്ങനെയാണ് ഭക്തനാവേണ്ടത്? ഒരു പുഷ്പമോ പത്രമോ എന്തെങ്കിലും ഒന്ന് ഭഗവാന് നിവേദിക്കുക. പിന്നെ എന്ത് ചെയ്യണം? ഭഗവാനെ ആരാധിക്കണം. അതായത് ഭഗവാന്റെ ആരതി ചെയ്യുക, ഒരു ദീപാരാധന ചെയ്യുക. അതിനുശേഷം എന്ത് ചെയ്യണം? പ്രണമിക്കുക കാൽക്കല്ല്. എന്നിട്ട് നമ്മളാണെങ്കിൽ പഞ്ചാംഗ പ്രണാമമാണ്, സ്ത്രീകളാണെങ്കിൽ അല്ലാന്നുണ്ടെങ്കിൽ ദണ്ഡവത് പ്രണാമം ചെയ്ത് ഭഗവാനെ നമസ്കരിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടുക. അങ്ങനെയുള്ള ആൾക്കാരെ തീർച്ചയായിട്ടും ഭഗവാൻ അനുഗ്രഹിക്കും. അപ്പൊ ഈ ശ്ലോകമാണ് നമ്മളുടെ ഇതിലെ ഏറ്റവും ഇമ്പോർട്ടന്റ്. ഇതാണ് ഗുഹ്യതമം എന്ന് പറയുന്ന ശ്ലോകം. ഏതാണ്? മന്മനാഭവ മദ്ഭക്തോ മദ്യാജീമാം നമസ്കുരു മാമേ വൈഷ്യസി യുക്തൈവം ആത്മാനം മത്പരായണക. ഈ ശ്ലോകമാണ് നമ്മളോട് ഭഗവാൻ ചെയ്യാൻ പറയുന്നത്. ഈ കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി ഭഗവത് ധാമത്തിലെത്താം. അപ്പൊ ഒരു ശുദ്ധ ഭക്തനാവാനായിട്ട് എന്താ ചെയ്യേണ്ടത് എന്നാണ് ഭഗവാൻ പറഞ്ഞത്. അങ്ങനെ എങ്ങനെ ഭഗവാന്റെ ധാമത്തിൽ എത്താം എന്നുള്ളത്. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഇപ്പൊ സമയം എത്രയായി? 4:05.
മിനിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ഞാൻ നോക്കട്ടെ. നിങ്ങൾക്ക് ഗോകുലോക ചാർട്ട് കാണണമെന്നുണ്ടോ? ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണുവിന്റെ പിക്ചർ കാണണമെന്നുണ്ടോ ആർക്കെങ്കിലും? ഹരേ കൃഷ്ണ. വേണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണണോ? ഒരു മിനിറ്റ് കേട്ടോ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യണേ. ഒരു 2 മിനിറ്റ് വെയിറ്റ് ചെയ്യൂ കേട്ടോ. ഞാനത് എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. എനിക്ക് കുറച്ച് നെറ്റ് പ്രോബ്ലം ഉണ്ട്. കിട്ടാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. വന്നു അല്ലേ? കാണണില്ലേ നിങ്ങൾക്ക്? ഇതാണ് ഗോലോചക ചാർട്ട് എന്ന് പറയുന്നത്. ഇതിന്റെ ആ നടുവിലത്തെ രൂപം ഉണ്ടല്ലോ, ഈ നടുവില് ഈ താഴെ കാണുന്നില്ലേ, ഇവിടെ ഒരു റൗണ്ട് ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഈ താഴെ ആ ഒരു ബ്ലാക്ക് കളറിൽ ഒരു റൗണ്ട് ആയിട്ട് കാണില്ല, അതാണ് നമ്മുടെ പ്രപഞ്ചം എന്ന് പറയുന്നത്. ഓക്കെ, അതിന് മേലെ ഈ പ്രപഞ്ചത്തിന്റെ ആ ബ്ലാക്ക് റൗണ്ടിന് മേലെ ഒരു വിഷ്ണു ശയിക്കുന്നത് കാണാൻ, ഒരു കാരണകോശം എന്ന് പറഞ്ഞിട്ട് കാണാൻ സാധിക്കുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ കാണുന്നുണ്ടോ? കാണാൻ സാധിക്കുന്നുണ്ടോ കാരണകോശം? അവിടെ ഇങ്ങനെ മഹാവിഷ്ണു കൈകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്ന അറിയില്ല. അവിടെ ഈ ഇതിന്റെ മേലെയായിട്ട് ഇപ്പുറത്ത് ഒരു ലോട്ടസിൽ വന്നു കഴിഞ്ഞിട്ട് നമ്മൾക്ക് കാണാം പാർവതി ദേവി ഇരിക്കുന്ന മാതിരി കാണാം. അതിന്റെ ഇപ്പുറത്ത് ശിവലോകം കാണുന്നില്ലേ? സാധിക്കുന്നുണ്ടോ കാണാനായിട്ട്? അപ്പൊ ഇതാണ് ക്ഷീരോദക. അപ്പൊ ഇവിടെ ഇതാണ് കാരണകോശം എന്ന് പറയുന്നത്. കാരണോദക സായി വിഷ്ണു ആണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഈ പ്രപഞ്ചത്തിന് 7 ലെയറുകളുണ്ട്. അപ്പൊ നിങ്ങൾക്ക് കാണാം അല്ലെ, ഈ പ്രപഞ്ചത്തിന് 7 ലെയറായിട്ട് കാണുന്നില്ലേ? ബ്ലാക്ക്, ഒരു യെല്ലോ, ബ്ലൂ ഒക്കെ കാണുന്നില്ലേ? അതാണ് 7 ലെയർ എന്ന് പറയുന്നത്. 7 ആവരണങ്ങളുണ്ട് പ്രപഞ്ചത്തിന്. അപ്പൊ ഈ കാരണോദക സായി വിഷ്ണുവിന് വിസ്തരിച്ച അതാണ് ഈ ഗോൾഡൻ കളറായിട്ട് കുറെ ഇതിങ്ങനെ സമുദ്രത്തിൽ കിടക്കുന്ന മാതിരി കാണുന്നില്ലേ? അതാണ് വ്യത്യസ്ത പ്രപഞ്ചങ്ങൾ. അതിലെ ഒരു പ്രപഞ്ചത്തിന്റെ ഉൾഭാഗമാണ് നമ്മൾ ഇവിടെ താഴെ കാണിച്ചിട്ടുള്ളത്. അപ്പൊ ഇവിടെ ഉള്ളില് നോക്കൂ, മേലെ ഞാൻ അത് സൂം ചെയ്യാൻ പറ്റും നോക്കട്ടെ കേട്ടോ. ഇപ്പൊ കുറച്ചും കൂടി ഇതായിട്ട് കാണണ്ടോ? പറ്റുന്നില്ല അത്. അപ്പൊ ഇവിടെ വന്നിട്ട് ഈ ഇതിന്റെ ഉള്ളില് ഈ പ്രപഞ്ചത്തിലുള്ള 7 ലെയർ എന്ന് പറയുന്നതാണ് നമ്മളുടെ എന്തെന്ന് ഇത് ഭൂമി, വായു അങ്ങനെ പറയുന്നുണ്ടല്ലോ. ആ 5 പഞ്ചഭൂതങ്ങളും മനസ്സും അഹങ്കാരവുമാണ് അവിടുത്തെ ലെയറായിട്ട് വരിക കേട്ടോ. ഈ ഓരോ ലെയറുകൾ വരുന്നത്. അതിൽ ഏറ്റവും അവസാനം നമ്മളെ വിട്ടുപോകുന്നത് ശബ്ദമായിരിക്കും. അതിൽ ഭൂമി നമ്മൾ വിട്ടിട്ട് പോകുമ്പോ നമ്മളുടെ ഗന്ധം പോകും. അതുപോലെ അങ്ങനെ ഓരോന്നായിട്ട് നമ്മുടെ ഓരോ ഇന്ദ്രിയങ്ങളുടെ ഇത് വിട്ടുപോയി അവസാനം നമ്മളെ വിട്ടുപോകുന്നതാണ് ശബ്ദം എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഉള്ളിലാണ് ഈ കാരണോദക സായി വിഷ്ണു ഗർഭോദക സായി വിഷ്ണു ആയിട്ട് ഇതിന്റെ ഉള്ളിൽ വന്ന് ശയിക്കുന്നുണ്ട്. കണ്ടോ? ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ കാണാൻ പറ്റുന്നത് അല്ലെ നിങ്ങൾക്ക്? അപ്പൊ അതാണ് ഗർഭോദക സായി വിഷ്ണു എന്ന് പറയുന്നത്. ആ ഗർഭോദക സായി വിഷ്ണു ഉള്ളിൽ പ്രവേശിക്കുമ്പോൾ അത് മുഴുവൻ എംപ്റ്റി ആയിരിക്കും. അവിടെ ഒന്നും ഉണ്ടാവില്ല. ആ വെള്ളം വന്നിട്ട് ഗർഭോദക സായി വിഷ്ണുവിന്റെ ദേഹത്തിൽ നിന്ന് തന്നെയാണ് പകുതി പ്രപഞ്ചത്തിനെ വെള്ളം നിറയ്ക്കുകയാണ് ചെയ്യുന്നത്. അതിന് ഗർഭ ഓഷ്യൻ എന്നാണ് പറയുക. അതിലാണ് അവിടെ ചെയ്യുന്നത്. ഇനിയിപ്പോ നമ്മൾ നോക്കിയോളൂ, കാരണോദക സായി വിഷ്ണുവിന്റെ കൂടെ ലക്ഷ്മി ഉണ്ടാവില്ല. മേലെ ആത്മീയ ലോകത്ത് നമ്മൾ കണ്ടില്ലേ, അവിടെ ലക്ഷ്മി ഉണ്ടാവില്ല. പക്ഷേ ഈ ഗർഭോദക സായി വിഷ്ണുവിന്റെ കൂടെ ലക്ഷ്മിയെ കാണാം നമ്മൾക്ക്. ഓക്കെ, അപ്പൊ ഇനി ആ ഗർഭോദക സായി വിഷ്ണുവിന്റെ നാഭിയിലുള്ള താമര ഇതിന്നാണ് ഈ മേലെ നമ്മൾക്ക് കാണാൻ അല്ലെ, ബ്രഹ്മാവിനെ കാണാൻ സാധിക്കുന്നില്ലേ? ഇത് ഇത്രേ സൂമാക്കാൻ പറ്റുള്ളൂ. അപ്പൊ ആ മേലെ കാണാൻ നിങ്ങളുടെ പിക്ചറിൽ നോക്കി കഴിഞ്ഞാല്, സോറി, ഇവിടെ നോക്കൂ, ഇവിടെ ഇങ്ങനെ സിക്സാക്ക് ആയിട്ട് കാണുന്നില്ലേ? അതിന്റെ മേലെയുള്ളതാണ് ഇത് ബ്രഹ്മാവ് ഇരിക്കുന്ന താമര. അതിന്റെ അടിയിലാണ് ഈ 14 ലോകങ്ങൾ നിങ്ങൾക്ക് കാണും. അതിൽ നടുവിലായിട്ട് ഭൂലോകം. ഇതിപ്പോ വളരെ ചെറുതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ കണ്ണുകൾ കുറച്ചും കൂടി ഉണ്ടെങ്കിൽ കുറച്ചും കൂടി കാണാൻ പറ്റും. താഴെയുള്ളതാണ്. അപ്പൊ ഈ നടുവിലുള്ള ലോകത്തിന് താഴെയുള്ളതൊക്കെ പാതാള ലോകങ്ങളാണ്, മേലെയുള്ളതൊക്കെ സ്വർഗ്ഗലോകങ്ങളാണ്. മനസ്സിലാവുണ്ടോ? അത് കഴിഞ്ഞിട്ട് ഈ ആത്മാവായിട്ട് നമ്മുടെ ഉള്ളിൽ വരുന്നത് ക്ഷീരോദക സായി വിഷ്ണു എന്ന് പറയുന്നത് ഈ ലെഫ്റ്റ് സൈഡിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അവിടെ ഒരു പാൽക്കടലില് അവിടെ ക്ഷീരോദക സായി വിഷ്ണുവിനെ കാണാനായിട്ട് സാധിക്കും. ഇതാണുള്ളത്. അതിന്റെ ഇപ്പുറത്ത് താഴെ ഒരു ഡോട്ട് മാതിരി കണ്ട് അവിടെ ത്രിപുലോകമായിട്ട് കാണാൻ പറ്റും. കാണാൻ സാധിക്കുന്നുണ്ടോ? ഹരേ കൃഷ്ണ.
എന്തെങ്കിലും മനസ്സിലാവുന്നുണ്ടോ? ആദ്യമായിട്ട് കാണുന്നവരനെ ഒരു ഐഡിയ ഇല്ല. ഐഡിയ ഇല്ല അല്ലെ? എന്നാൽ കുറച്ച് മനസ്സിലാവണ്ടോ? അപ്പൊ ഇവിടെ വരുന്നത് കുറച്ചൊക്കെ മനസ്സിലാവുന്നുണ്ട്. ആ അപ്പൊ ഈ നടുവിലുള്ളത് മാത്രമാണ് ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പ്രപഞ്ചം ഇങ്ങനെയാണ്. അങ്ങനത്തെ എത്രയോ പ്രപഞ്ചങ്ങളാണ് അവിടെ മേലെയൊക്കെ കിടക്കണത് അല്ലെ? അത് കഴിഞ്ഞിട്ട് ഈ ഇടയിൽ വരുന്നില്ലേ, ഇവിടെ കുറെ ഇത് കാണുന്നില്ലേ? നടുവിലൊരു സ്ക്വയർ മാതിരി നിങ്ങൾക്ക് കാണുന്നില്ലേ? ഈ സ്ക്വയർ മഞ്ഞ നിറത്തിൽ ഇങ്ങനെ കുറെ അതാണ് വിഷ്ണു തത്വങ്ങൾ എന്ന് പറയുന്നത്. അതായത് നമ്മുടെ ഈ നരസിംഹം അങ്ങനെയൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ കുറെ നമ്മളുടെ വിഷ്ണുവിൽ നിന്ന് വന്നിട്ടുള്ള അവതാരങ്ങൾ മുഴുവനാണ് ഇവിടെ കാണുന്നത്. വിഷ്ണു തത്വങ്ങളാണ് ഇവിടെ ഉണ്ടാവുക. അത് കഴിഞ്ഞിട്ട് ഇവിടെ വരുമ്പോഴാണ് ഇതിന്റെ ഈ മേലെ കാണുന്നതാണ് ഈ ഗോലോക വൃന്ദാവനം എന്ന് പറയും. താമരമാരി കാണുന്നില്ലേ, അതാണ് ഗോലോക വൃന്ദാവനം. അതിന് ഏറ്റവും ഉള്ളിലുള്ളതാണ് ഗോലോക വൃന്ദാവനം എന്ന് പറയുന്നത്. ഇവിടെ പിന്നെ വൈകുണ്ഠങ്ങളൊക്കെ നമ്മൾക്ക് ഇവിടെ കാണാൻ പറ്റും. രാമന്റെ ഇതൊക്കെ ഇവിടെ സൈഡിൽ ഈ 4 ഭാഗത്തായിട്ട് ഓരോ ഭാഗത്തായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഓരോ ഇതായിട്ട് കാണാൻ പറ്റും. നിങ്ങൾക്ക് ഇതിപ്പോ എനിക്ക് സൂം ചെയ്യണതിൽ ഒരു ലിമിറ്റ് ഉണ്ട്. നിങ്ങളുടെ ഇതിൽ നെറ്റിൽ നോക്കി കഴിഞ്ഞാൽ ഗോലോക ചാർട്ട് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇത് കിട്ടും. അപ്പൊ നിങ്ങളുടെ ഫോണിലാകുമ്പോൾ നിങ്ങൾക്ക് മാക്സിമം സൂം ചെയ്ത് കാണിച്ചു വെക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ ഇതിപ്പോ ക്ലാരിറ്റി കിട്ടുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ പറയണത്. എന്നാലും ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ ഇപ്പൊ? അപ്പൊ ഒരു വിരിഞ്ഞ താമരയാണ് ഏതളുകള്. ഇത് നോക്കൂ, സഹസ്രദളങ്ങൾ മാതിരിയുള്ള ഒരു താമരയുടെ ഉള്ളിലാണ് ഗോലോക വൃന്ദാവനം ഉള്ളത്. അതുപോലെ തന്നെ ഇതെന്ന് പറയുന്നത് വിഷ്ണു തത്വങ്ങളാണ്. ഇവിടെ താഴെയാണ് നമ്മളുടെ ഭൗതിക ലോകം വരുന്നത്. ഭൗതിക ലോകം എന്ന് പറയുന്നത് ഈ 14 ലോകമാണ് ഈ പ്രപഞ്ചത്തിന്റെ ഉള്ളിൽ. അപ്പൊ നമ്മൾ എത്രയും അറ്റത്ത് ഒരു എന്താണ് ഭഗവാൻ ഇരിക്കുന്നത്, എത്രയും അകലെയാണ് നമ്മൾ ഇരിക്കുന്നത്, ഇതിന്റെ ഉള്ളിലായിട്ടാണ് നമ്മൾ ഇരിക്കണമെന്ന് മനസ്സിലാവുന്നുണ്ടോ? ഹരേ കൃഷ്ണ. അടുത്ത ലെവലുകൾ പോകുമ്പോൾ നിങ്ങൾ കുറച്ചും കൂടി വിസ്തരിച്ചത് പഠിക്കും. ഇങ്ങനെ ഓരോന്നായിട്ട്. ഇതിപ്പോ ആദ്യത്തെ ഒരു എന്താണെന്നുള്ളത് ഏകദേശം ഒരു ഐഡിയ കിട്ടിയില്ലേ? എന്തായാലും കാരുണ്യോദക സായി വിഷ്ണു, ഗർഭോദക സായി വിഷ്ണു, ക്ഷീരോദക സായി വിഷ്ണു, അറ്റ്ലീസ്റ്റ് ഇതും മൂന്നും നിങ്ങൾക്ക് മനസ്സിലായോ? ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞാൽ ഇത് കേട്ടു, ഇങ്ങനെ 3 പേരുകൾ ഉണ്ടെന്ന് കേട്ടു എന്ന് അത്രേ മനസ്സിലായി. അല്ലാണ്ടെന്ന് പറഞ്ഞാൽ ഡീപ്പായിട്ടൊന്നും മനസ്സിലായി. ഓക്കെ, മനസ്സിലായില്ലേ പ്രഭുജി? ആക്ച്വലി പറഞ്ഞു കഴിഞ്ഞിട്ട് ഭഗവാന്റെ ഈ രോമകൂപങ്ങളിൽ നിന്ന് ഒരുപാട് പ്രപഞ്ചങ്ങൾ വരുന്നുണ്ട്. അതിനെ ഒരു വലിയൊരു സമുദ്രമായിട്ട് സങ്കല്പിക്കൂ മനസ്സില്. എന്നിട്ട് അതില് ഭഗവാൻ കിടക്കുകയാണ്, കാരണോദക സായി വിഷ്ണു. എന്നിട്ട് ഭഗവാൻ ഇങ്ങനെ ശ്വസിച്ച് ശ്വാസം പുറത്തേക്ക് വിടുമ്പോ നമ്മളുടെ രോമത്തിന്റെ ഓരോ ഹോൾ ഉണ്ടാവുമല്ലോ, രോമകൂപങ്ങൾ എന്ന് പറയുന്നത്, അതിനൊക്കെ ഓരോരോ പ്രപഞ്ചം വരെയാണ്. ആ പ്രപഞ്ചങ്ങളൊക്കെ ആ സമുദ്രത്തിൽ ഇങ്ങനെ കളിച്ച് ഇങ്ങനെ ഒഴുകി നടക്കുന്ന മാതിരിയാണ്. ഐഡിയ കിട്ടുന്നുണ്ടോ ഞാൻ പറയുമ്പോ? അങ്ങനെ പ്രപഞ്ചങ്ങൾ ഒഴുകി നടക്കണം. അതിലത്തെ ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലാണ് നമ്മളുള്ളത്. ആ ഒരു പ്രപഞ്ചം എങ്ങനെയാണുള്ളത് എന്നാണ് ഇവിടെ കാണിക്കേണ്ടത്. 7 ലെയർ ഉണ്ട്. അതിന്റെ ഉള്ളിൽ ആരാണുള്ളത്? അതിന് മേലെയാണ് കാരണോദക സായി വിഷ്ണു. കാരണോദക സായി വിഷ്ണു ആണ് പ്രപഞ്ചം ഉണ്ടാക്കിയത് അല്ലെ? ആ പ്രപഞ്ചത്തിന് പൊളിച്ചു കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും എന്നുള്ളതാണ് ഇവിടെ കാണിക്കേണ്ടത്. അതിന്റെ ഉള്ളില് ഗർഭോദക സായി വിഷ്ണു ഈ കടലിൽ ക്ഷയിക്കണു. ആ താമരത്തണ്ടുമലാണ് നമ്മൾ നിൽക്കുന്നത്. പ്രഭുജി ഇപ്പൊ ആലോചിച്ച് നോക്കൂ, നമ്മളെന്ന് പറയുന്നത് അതിൽ ഒരു ചെറിയ ലോകമാണ് ഈ 14 ലോകത്തിലെ. ആ 14 ലോകങ്ങളും ഉണ്ട് ഈ താമര തണ്ടുമലാണ്. അപ്പൊ ആ താമര എന്ന് പറയുന്നത് എത്ര വലുതാണെന്ന് ആലോചിച്ച് നോക്കൂ. ഒരു താമര തണ്ടിലാണ് ഈ 14 ഇത്രയും വലിയ ലോകങ്ങൾ, ഒരു ഭൂമി മാതിരി അങ്ങനെ 14 ലോകങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചൊക്കെയാണ്. അതിന്റെ അടിയിൽ എന്താണുള്ളത്? ഈ ഗർഭ ആ ഓഷ്യനിൽ ഇങ്ങനെ ആരാണ്? ഗർഭോദക സായി. അപ്പൊ ഗർഭോദക സായി വിഷ്ണു എത്ര വലുതായിരിക്കണം? ആ വെയിറ്റ് താങ്ങിയിട്ടല്ലേ നിൽക്കുന്നത്. അപ്പൊ ശരി പോട്ടെ, ഇത് ഒരു പ്രപഞ്ചത്തിന്റെ ഉള്ളിലെ കാര്യമാണ്. അപ്പൊ ഈ കാരണോദക സായി വിഷ്ണു എത്ര വലുതായിരിക്കും എന്നുള്ളതൊന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങള്. ഈ ആകാശത്തിൽ കടന്നു കഴിഞ്ഞാൽ ഇത്രയും അതിൽ ഒരു പ്രപഞ്ചം എന്ന് പറയുന്നത് ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളിൽ ഒരു പ്രപഞ്ചത്തിനെയാണ് നമ്മളിപ്പോ കണ്ടത്. അപ്പൊ അങ്ങനെ ലക്ഷക്കണക്കിന് പ്രപഞ്ചങ്ങളാണ് ആ സമുദ്രത്തിൽ ഇങ്ങനെ ഓടി നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനേക്കാൾ ഈ കാരണോദക സായി വിഷ്ണുവിനെ കമ്പയർ ചെയ്യുമ്പോൾ ആ പ്രപഞ്ചം എത്ര ചെറുതായിട്ടാണ് കാണിച്ചേക്കണേന്ന് കണ്ടില്ലേ? അപ്പൊ ആ കാരണോദക സായി വിഷ്ണുവിന്റെ വലിപ്പം എന്തായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഒരുമാതിരി ഫുള്ളായിട്ടൊന്നും ഐഡിയ തരാനായിട്ട് പറ്റില്ല, എന്നാലും ഏകദേശം ഐഡിയ കിട്ടിയിട്ടുണ്ടാവും ഞാൻ വിചാരിക്കുന്നു. കാരണം ഞാൻ മൊബൈൽ വെച്ചിട്ടാണ്, ലാപ്ടോപ്പ് ആണെങ്കിൽ കുറച്ചും കൂടി നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടാവും. നോക്കാം, അടുത്ത ലെവലിൽ വരുമ്പോൾ കുറച്ചും കൂടി വ്യക്തമായിട്ട് നിങ്ങൾക്ക് അത് മനസ്സിലാവും. ഇപ്പൊ മനസ്സിലാക്കേണ്ടത് എന്താണ്? എല്ലാം ഗർഭോദക സായി വിഷ്ണു, കാരണോദക സായി വിഷ്ണു എന്ന് പ്രപഞ്ചങ്ങൾ വന്നു. ആ പ്രപഞ്ചത്തിനുള്ളിലേക്ക് ഗർഭോദക സായി വിഷ്ണു വന്നു. അവിടെ നിന്നാണ് വൈവിധ്യങ്ങൾ വരുന്നത്. എന്താണ് എല്ലാ പലതരത്തിലുള്ള ജീവജാലങ്ങളൊക്കെ വരുന്നത് അവിടെ. അത് കഴിഞ്ഞ് ബ്രഹ്മാവാണ് സെക്കൻഡറി ജീവഗണങ്ങളെ ഉണ്ടാക്കുന്നത്. ആ ജീവഗണങ്ങളുടെ ഉള്ളിലേക്ക് പരമാത്മാവായിട്ട് ആര് വരുന്നു? ക്ഷീരോദക സായി വിഷ്ണു വരുന്നു എന്നുള്ളത് മനസ്സിലാക്കുക.
ഇത്രയും മനസ്സിലാക്കിയാൽ മതി കേട്ടോ. ഹരേ കൃഷ്ണ. ഹരേ ഹരേ കൃഷ്ണ മാതാജി. ക്വസ്റ്റ്യൻസ് ഇന്ന് പറയണോ അതോ നിങ്ങൾക്ക് ക്വസ്റ്റ്യൻ ആൻസർ ഒക്കെ നിങ്ങൾക്ക് അറിയോ? ക്വസ്റ്റ്യൻ ആൻസർ പറയാൻ നേരം ഉണ്ടെങ്കിൽ നല്ലതാണ്. പക്ഷെ മണി 4:15. അതാ ഞാൻ പറഞ്ഞത്. നോക്കട്ടെ, നാളെ അങ്ങനെ ആഗ്രഹമുള്ള ആൾക്ക് നാളെ കുറച്ച് നേരത്തെ ജോയിൻ ചെയ്യാം. നമ്മൾക്ക് അപ്പൊ നാളെ 2:45 നമ്മൾക്ക് ഡിസ്കസ് ചെയ്യാം കേട്ടോ. ഇന്ന് ഒരുപാട് ലേറ്റ് ആയില്ലേ. ശരി ശരി ശരി. ശരി മാതാജി. കൃപാസിന്ധുഭ്യേവ പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവൃന്ദ കി ജയ്, പ്രപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ.